സ്നേഹിക്കുന്നേ യേശുവേ, ചേർന്ന് പാടിയാട്ടെ, സ്നേഹിക്കുന്നേ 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 യേശുവേ, ചേർന്ന് പാടിയാട്ടെ, സ്നേഹിക്കുന്നേ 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 യേശുവേ. ഞങ്ങൾ പാർത്തിയിടും നിത്യം നിന്റെ ആലയെ, ഞങ്ങൾ ശക്തരാ എന്നും നിന്റെ ശക്തിയാ. ഞങ്ങൾ പാർത്തിയിടും നിത്യം നിന്റെ ആലയെ, ഞങ്ങൾ ശക്തരാ എന്നും നിന്റെ ശക്തിയാ. കണ്ണുനീരും കഴുമരമെല്ലാം മാറ്റും അനുഗ്രഹമാ. കണ്ണുനീരും കഴുമരമെല്ലാം മാറ്റും അനുഗ്രഹമാ. ദൈവം നല്ലവൻ, ദൈവം നല്ലവൻ, എല്ലാവർക്കും വല്ലഭൻ, തൻ മക്കൾക്കെന്നും പരിചയാ. ദൈവം നല്ലവൻ, എല്ലാവർക്കും വല്ലഭൻ, തൻ മക്കൾക്കെന്നും പരിചയായി. നന്മയെന്നും മുടക്കുകയില്ല നേരായി നടപ്പവർക്ക്, നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവർക്ക്. ദൈവം നല്ലവൻ, ദൈവം നല്ലവൻ, എല്ലാവർക്കും വല്ലഭൻ, തൻ മക്കൾക്കെന്നും പരിചയായി. ദൈവം നല്ലവൻ, എല്ലാവർക്കും വല്ലഭൻ, തൻ മക്കൾക്കെന്നും പരിചയായി. നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവർക്ക്, നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവർക്ക്. ആരാധിക്കാം, ആരാധിക്കാം യേശുവിനെ, അധികാരമുള്ളവനെ വണങ്ങിട, ദൈവ കുഞ്ഞാടിനെ, ആരിലുമുന്നതനെ. ആരാധിക്കാം യേശു ക്രിസ്തുവിനെ, അധികാരമുള്ളവനെ വണങ്ങിട, ദൈവ കുഞ്ഞാടിനെ, ആരിലുമുന്നതനെ. സ്നേഹിച്ചിടാം യേശുവിനെ, ഏറ്റവും പ്രിയനായോനെ സേവിച്ചിടാം, സേവിച്ചിടാം യേശുവിനെ, ഇന്നുമെന്നും അനന്യനെ സ്നേഹിച്ചിടാം, സ്നേഹിച്ചിടാം യേശുവിനെ, ഏറ്റവും പ്രിയനായോനെ സേവിച്ചിടാം യേശുവിനെ, ഇന്നുമെന്നും ആരാധിക്കാം, ആരാധിക്കാം യേശുവിനെ, അധികാരമുള്ളവനെ വണങ്ങിടാം, ദൈവ കുഞ്ഞാടിനെ, ആരിലുമുന്നതനെ. ആരാധിക്കാം, ആരാധിക്കാം യേശു ക്രിസ്തുവിനെ, അധികാരമുള്ളവനെ വണങ്ങിടാം, ദൈവ കുഞ്ഞാടിനെ, ആരിലുമുന്നതനെ. പുകട്ടിടാം, പുകട്ടിടാം യേശുവിനെ, ക്രൂശിലെ ജയാലിയെ സ്തുതിച്ചിടാം, സ്തുതിച്ചിടാം യേശുവിനെ, സ്തുതിക്കാവൻ യോഗ്യനല്ലോ. പുകട്ടിടാം, പുകട്ടിടാം യേശുവിനെ, ക്രൂശിലെ ജയാലിയെ സ്തുതിച്ചിടാം, സ്തുതിച്ചിടാം യേശുവിനെ, സ്തുതിക്കാവൻ യോഗ്യനല്ലോ. ആരാധിക്കാം, ആരാധിക്കാം യേശുവിനെ, അധികാരമുള്ളവനെ വണങ്ങിടാം, ദൈവ കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ. ആരാധിക്കാം, ആരാധിക്കാം യേശു ക്രിസ്തുവിനെ, അധികാരമുള്ളവനേ
ஞானிரே ஆரிலும் உன்னதனே எல்லா நாமத்தினும் மேலாய நாமம் பக்தர் ஜன வாழ்த்தும் நாமம் எல்லா நாமத்தினும் மேலாய நாமம் பக்தர் ஜன வாழ்த்தும் நாமம் எல்லா முழங்காலும் எல்லா முழங்காலும் மடங்கிடும் திருமுன்பில் வல்ல பத்துவமுள்ள நாமம் எல்லா முழங்காலும் எல்லா முழங்காலும் மடங்கிடும் திருமுன்பில் வல்ல பத்துவம் ஸ்ரீ யேசு நாமம் ஸ்ரீ யேசு நாமம் அதிசய நாமம் ஏழையெனிக்கிம்ப நாமம் ஸ்ரீ யேசு நாமம் அதிசய நாமம் ஏழையெனிக்கிம்ப நாமம் பாப பரிகாரார்த்தம் பாதகரை தேடி பாரிடத்தில் வந்த நாமம் பாப பரிகாரார்த்தம் பாதகரை தேடி பாரிடத்தில் வந்த நாமம் பாவமற்ற ஜீவிதத்தில் மாதிரியை காட்டி தந்த பாவனம புண்ணிய நாமம் பாவமற்ற ஜீவிதத்தில் மாதிரியை காட்டி தந்த பாவனம புண்ணிய நாமம் ஸ்ரீ யேசு நாமம் ஸ்ரீ யேசு நாமம் அதிசய நாமம் ஏழையே நிக்கிம்ப நாமம் சேர்ந்து வாழ்க்கை ஸ்ரீ யேசு நாமம் ஸ்ரீ யேசு நாமம் அதிசய நாமம் ஏழையே நிக்கிம்ப நாமம் யேசுவே யேசுவே வந்து வாழணமே இனி ஞானல்ல என்னில் நீயல்லோ ராஜாவே வந்து வாழணமே இனி ஞானல்ல என்னில் நீயல்லோ யேசுவே வந்து வாழணமே இனி ஞானல்ல என்னில் நீயல்லோ ராஜாவே வந்து வாழணமே இனி ஞானல்ல என்னில் நீயல்லோ யேசுவே கர்த்தாவாய் பரணம் செய்திடுவான் தெய்வராஜ்யம் நம்மில் ஸ்தாபிதமாக்கான் சக்தியே தகர்த்திடுவான் எழுநள்ளும் நேசு ராஜாவான் கர்த்தாவாய் பரணம் செய்திடுவான் தெய்வராஜ்யம் நம்மில் ஸ்தாபிதமாக்க சாத்தான சக்தியே அகத்திடுவான் இயேசுவே இனி ஞானல்ல என்னில் நீயல்லோ ராஜாவே ராஜாவே வந்து வாழணமே இனி ஞானல்ல என்னில் நீயல்லோ இயேசுவே வந்து வாழணமே இனி ஞானல்ல என்னில் நீயல்லோ ராஜாவே வந்து வாழணமே இனி ஞானல்ல நீயல்லோ யேசுவே ரீபானவனா ரகதஷதனே கர்த்தாவே அவிடுத்தെ അത്യന്ത ശക്തിയാൽ നീ ഞങ്ങളെ നിറയ്ക്കുന്നതിനാൽ ரீபானவனா ரகதன ஹதனா ரகதஷதலே சக்தியோட கரங்களை அடிச்சுக்கொண்டு கர்த்தாவினെ மகத்துவப்படுத்தியாட்டെ கர்த்தாவே அவிடுத்தെ வல்லமை ஹalleluya ரீபானவனா ரகதஷதலே நிகதன ஹதனா ரீபானவனா ரகதன ஹதனே நிகதஷதலே ஓ வல்லமை வல்லமை ஆவியே என்னை அனலாக்கிடும் வல்லமை வல்லமை ஆவியே என்னை அபிஷேகியும் வல்லமை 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 ஆவியே என்னை அனலாக்கிடும் வல்லமை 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 ஆவியே என்னை அபிஷேகியும் சாத்தானின் கோட்டையை முறியடிக்க வல்லமை தாருமே சாத்தானின் கோட்டையை முறியடிக்க வல்லமை தாருமே தேவனின் ராஜ்யம் எழும்பி கட்ட வல்லமை தாருமே ஓ தேவனின் ராஜ்யம் எழும்பி கட்ட வல்லமை தாருமே வல்லமை வல்லமை ஆவியே என்னை அனலாக்கிடும்
வல்லமை வல்லமை ஆவியே என்னை அப்பா அவர்த்த வல்லமை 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 ஆவியே என்னை அனலாக்கிடும் வல்லமை வல்லமை ஆவியே என்னை அபிஷேகியும் ஆவியின் வரங்களினால் என்னை நிரப்பிடும் ஆவியின் வரங்களினால் ஆவியின் வரங்களினால் என்னை நிரப்பிடும் கனிகளை கொடுத்து சாட்சியாய் வாழ்ந்துமை மகிமை படுத்துவே ஓ கனிகளை கொடுத்து சாட்சியாய் வாழ்ந்துமை மகிமை படுத்துவே வல்லமை வல்லமை ஆவியே என்னை அனலாக்கிடும் வல்லமை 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 ஆவியே என்னை அபிஷேகி வல்லமை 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 ஆவியே என்னை அனலாக்கிடும் அப்பா வல்லமை வல்லமை ஆவியே என்னை அபிஷேகியும் ஷாலோம் யெகோவா என்றே சமாதானம் நிசி நிசி யெகோவா என்றே ஜெயக்கொடியா ஷாலோம் யெகோவா என்றே சமாதானம் நிசி யெகோவா என்றே ஜெயக்கொடியா ஷாலோம் யெகோவா சாந்தி தேதா முஷ்கோ நிசி நிசி யெகோவா ஜெய்கா ஜெண்டா மேரா யே பிரபு யே பிரபு மேரா பிரபு பிதா வோ மேரா ஆனந்த ஹே யே பிரபு மேரா பிரபு யே பிரபு மேரா பிரபு பிதா வோ மேரா ஆனந்த ஹே யே பிரபு மேரா பிரபு பிதா வோ மேரா ஆனந்த ஹே ஈ தெய்வம் என்றே தெய்வம் என் பிதாவல்லோ எந்த ஆனந்தம் ஓ ஈ தெய்வம் என்றே தெய்வம் ஓ என் பிதாவல்லோ எந்த ஆனந்தம் ஓ ராபா யெகோவா என்னே சௌக்கியமாக்கும் ஷம்மா யெகோவா என்னே ஓ ஷராபா ராபா யெகோவா என்னே சௌக்கியமாக்கும் ஷம்மா யெகோவா எங்கும் அவனுண்டே ஈ தெய்வம் என்றே தெய்வம் என் பிதாவல்லோ எந்த ஆனந்தம் ஈ தெய்வம் என்றே தெய்வம் ஓ என் பிதாவல்லோ எந்த ஆனந்தம் ஏ பிரபு மேரா பிரபு ஏ பிரபு மேரா பிரபு பிதா வோ மேரா ஆனந்த ஹே ஏ பிரபு மேரா பிரபு ஏ பிரபு மேரா பிரபு ஓ பிதா வோ மேரா ஆனந்த ஆராதிக்காம் ஆராதிக்காம் யேசுவினே அதிகாரமுள்ளவனே வணங்கிடாம் இவ குஞ்ஞாடினே ஆரிலும் சக்தியோட ஆராதிக்காம் ஆராதிக்காம் யேசு கிறிஸ்துவினே அதிகாரமுள்ளவனே வணங்கிடாம் இவ குஞ்ஞாடினே ஆரிலும் உன்னதனே ஆராதிக்காம் ஆராதிக்காம் யேசுவினே அதிகாரமுள்ளவனே வணங்கிடாம் தெய்வ குஞ்ஞாடினே தீபா நபனா நகத சதலே நிகதன அதுனா தீப சதலே நகதன ஹதனா நகதன ஹதனா சக்தியோட சக்தியோட கரங்களை அடிச்சு கொண்டு கர்த்தாவினை மகத்துவப்படுத்தியாண்டே ஓ சகலத்தின் மீது ஜெயம் நல்குனவனாய் கர்த்தாவ் ஹல்லேலூயா ஜெயத்தின் ஓ உல்லாசத்தின் கோஷம்
നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട്. ഹല്ലേലൂയ. ഒരു ജയത്തിന്റെ ഘോഷം നമ്മുടെ ഭവനത്തിൽ ഉണ്ടാകട്ടെ യേശുവിന്റെ നാമത്തിൽ. ഓ ഹല്ലേലൂയ. വിടുതൽ കർത്താവ് ഇന്ന് പകൽക്കാലം ഇന്ന് രാത്രിക്കാലം കൽപ്പിക്കുകയാണ്. ഓ ഏതെല്ലാം മണ്ഡലങ്ങളിലാണോ നമുക്ക് വിടുതൽ ആവശ്യമുള്ളത് അവിടെയെല്ലാം ഇന്ന് രാത്രിക്കാല കർത്താവിന്റെ വിടുതൽ അയക്കുകയാണ് അവൻ. ഹല്ലേലൂയോ. ശക്തിയോടെ നമ്മൾ ഇരിക്കുന്ന ഇരിപ്പിടത്തെ മറന്നുകൊണ്ട് കർത്താവിനെ ബഹുമാനപ്പെടുത്തിയാട്ടെ. ദീപ ശതല രഗതന ഹദന ദീപാ നവന രഗതന ഹദനേ രഗത ശതല രീഖാ നവന രഗതന ഹദന രഗത ശതലേ രഗതന ഹദുന രീപാ നവന രഗത ശതല രഗതന ഹദരേ രീപാ നവന രഗത ശതന രഗതന ഹദരേ രീപാ നവന രഗത ശതലേ രഗതന. യഹോവ റാഫയായി നമ്മോട് കൂടെ ഇരിക്കുന്നവൻ, യഹോവ ശാലോമായി നമ്മോട് കൂടെ ഇരിക്കുന്നവൻ, യഹോവ ഈരയായി നമ്മോട് കൂടെ എപ്പോഴും ഉള്ളവൻ. ഓ റീബാ നബന രഗത ശതന. അവന്റെ നാമത്തെ ഉയർത്തിയാട്ടെ, സകല നാമത്തിനും മേലായ നാമം. ഹല്ലേലൂയ. റീബാ നബന രഗത ശതലേ രഗത ഹദുന നബന രഗത ശതലേ. ദൈവ സാന്നിധ്യത്തിന് മുമ്പാകെ നമ്മെ തന്നെ സമർപ്പിച്ചു കൊടുക്കാം. റീബ ശതന രഗതന ഹദന രഗത ശതലേ രീപാ നവന രഗതന ഹദന രഗത ശതല രീപാ നവന രഗതന ഹദുന നവര ശതലേ രീഖാ നവന രഗത രഗത നവന രഗത ശതലേ രീപന നവന രഗതന ഹദന രഗത ശതലേ രഗതന ഹദുന നവല രഗതന ഹദരേ രഗത ശതലേ രീപാ നവന രഗത രഗതന ഹദന രഗത ശതലേ രീപാ നവന രഗതന ഹദന രഗത ശതലേ രഗതന ഹദുന രീപാ നവന രഗതന ഹദനേ രഗത ശതല രഗതന ഹദരേ നമ്മുടെ ഇരുകരങ്ങളെ ചേർത്തടിച്ചുകൊണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്തിയാട്ടെ. ഹല്ലേലൂയ. ഏത് നിമിഷവും നമ്മോട് കൂടെ ഇരിക്കുന്നവനായ കർത്താവ്. ഹല്ലേലൂയ. രീബ ശദാ രഗാ ദനാ രഗ ശദാ. ഹല്ലേലൂയ. ഓ സമുദ്രം എന്റെ നേരെ ഉയർന്നു വന്നാലും പെരുവെള്ളം എന്റെ മീന്നെ കവിഞ്ഞു വന്നാലും ഞാൻ ഭയപ്പെടുകയില്ല, കാരണം എനിക്ക് മുമ്പായി നടകൊള്ളുന്നവനായ കർത്താവ്. രീപ ശതാരക. കാറ്റിനെയും കടലിനെയും ശാന്തമാക്കുന്നവനായ കർത്താവ് എന്റെ യേശുവേ. ഓ അവിടുത്തെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ മൂടുന്നതിനാൽ, ഞങ്ങളെ കരം പിടിച്ച് വഴി നടത്തുന്നതിനാൽ ഞങ്ങളെ സ്തുതിക്കുന്നപ്പാ. രീപ ശതാരക ധനരകേ. നീ നല്ലവൻ സർവവല്ലഭൻ, അങ്ങെപ്പോലൊരു ദൈവമില്ല. ചേർന്ന് പാടിട്ട്, നീ നല്ലവൻ, നീ നല്ലവൻ സർവവല്ലഭൻ, അങ്ങെപ്പോലൊരു ദൈവമില്ല. ഹല്ലേലൂയാ. Hallelujah, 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 oh, Hallelujah. നീ നല്ലവൻ സർവവല്ലഭൻ, അങ്ങെപ്പോലൊരു ദൈവമില്ല. നീ നല്ലവൻ, നീ നല്ലവൻ സർവവല്ലഭൻ, അങ്ങെപ്പോലൊരു ദൈവമില്ല. ഹല്ലേലൂയ. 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 ഓ
ഇടത്തെ മൂടുതേ ഒരു മഹിമയിൻ മേഘം இந்த ஜனத்தை மூடுதே ஒரு மகிமையின் மேகம் இந்த இடத்தை மூடுதே அப்பா ஒரு மகிமையின் மேகம் இந்த ஜனத்தை மூடுதே விலகாத மேகம் நீ முன் செல்லும் மேகம் நீ விலகாத மேகம் நீ முன் செல்லும் மேகம் வற்றாத்த உறவையே தேனிலும் மதுரமே என்னே அன்போடு சிநேகிப்பா எந்தான் என்னில் கண்டது சேற்றில் கிடந்ததா சேற்றில் கிடந்த நாம் என்னே அப்பொன்கர நீட்டி பிடிச்சு இத்ரமே இத்ரமே சிநேகிச்சிடுவான் யோக்கியதா யோக்கியதா என்னில் கண்டுவோ இத்ரமே இத்ரமே மாறிச்சிடுவான் ஓ யோக்கியதா என்னில் கண்டுவோ தூயரே மதுரமே வற்றாத்த உறவையே தேனிலும் சிநேகிக்கும்னே யேசுவே நம்முடைய இரு கரங்களை சொர்க்கத்தில் கொத்திக்கொண்டு பாடியாமே ஓ சிநேகிக்கும்னே സ്നേഹിക്കുന്നേ യേശുവേ സ്നേഹിക്കുന്നേ അപ്പാ സ്നേഹിക്കുന്നേ യേശുവേ സ്നേഹിക്കുന്നേ യേശുവേ യേശുമതിയേ എനിക്ക് യേശുമതിയേ എനിക്ക് വാ യേശുമതിയേ എനിക്ക് യേശുമതിയേ യേശുമതിയേ റിബരഗശദനരേ യേശുമതിയേ എനിക്ക് ഓ ആരാധന യേശുക്കേ അപ്പാ ആരാധനയേ
ചേർന്ന് പാടിയാട്ടെ. ആരാധനൈ യേശുവേ, ആരാധനൈ യേശുവേ, നമ്മുടെ കരങ്ങളെ ചേർത്തടിച്ചുകൊണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്തിയാട്ടെ. ഹല്ലേലൂയ. കർത്താവിന്റെ സാന്നിധ്യം ഇരിക്കുവാൻ പോലും കഴിയാതെ വണ്ണമുള്ള കർത്താവിന്റെ സാന്നിധ്യം അനുഭവിക്കുന്നവരെല്ലാവരും ചേർന്ന് ഓരിവശദാരകദനഹദന ഇന്ന് രാത്രികാലം കർത്താവ് വൻ കാര്യങ്ങളെ ഞങ്ങളുടെ മധ്യത്തിൽ ചെയ്യാൻ പോവുകയാണ്. ഹല്ലേലൂയ. അവിടുത്തെ വലിയ വീര്യപ്രവർത്തികൾക്കായി ഓ സകലത്തിന്റെ മീതയും ജയം നൽകുന്നവനായ കർത്താവ്, അത്തിനും അത്തിനുമായവൻ ഇന്ന് രാത്രികാലം ഓ നമ്മുടെ മധ്യത്തിൽ എഴുന്നള്ളി വന്നിരിക്കുകയാണ്. ഹല്ലേലൂയ. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം തരുവാൻ ഓ രീപ ശതരഹദന ഹദരേ വിശ്വസിക്കുന്നവരുടെ മേൽ വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം ഓ അത് അതിൻ്റെതായ രീതിയിൽ തന്നെ ഓ നമ്മുടെ മധ്യത്തിൽ എഴുന്നള്ളി വന്നിരിക്കുകയാണ്. അത് കരങ്ങളെ തട്ടി അതിന് സ്വീകരിച്ചാട്ടെ. എന്റെ യേശുവേ, ഇന്ന് രാത്രികാലം കർത്താവ് അവിടെ നിന്ന് എന്റെ ഭവനത്തിൽ അയച്ചിരിക്കുന്ന അവിടുത്തെ വിടുതലിന്റെ കരത്തിനാണ് ഞങ്ങൾ അങ്ങ് സ്തുതിക്കുന്നപ്പാ. ഇതുവരെ കണ്ടിട്ടുള്ള രീതിയിലുള്ള ദൈവത്തിന്റെ പ്രവൃത്തി എന്റെ ഭവനത്തിൽ ഇന്ന് കാണുവാൻ, എന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇന്ന് കാണുവാൻ ദൈവ അങ്ങിടയാക്കുന്നതിനാൽ കർത്താവേ അവിടുത്തെ മഹിമ ഇറങ്ങി വരുന്നിടത്ത് വിടുതലുണ്ട്, അവിടുത്തെ മഹിമ ഇറങ്ങി വരുന്നിടത്ത് സൗഖ്യമുണ്ട്. ഓ രീപ ശതാ രഗതന ഒരു ജയം നൽകുന്നവനായ കർത്താവ്, നമ്മുടെ എല്ലാ അവസ്ഥയിലും നമ്മൾ ഒരിക്കലും പരാജയപ്പെട്ടു പോകുന്നവരല്ല, നമ്മൾ ഒരിക്കലും പരാജയം അനുഭവിക്കേണ്ടവരല്ല. ഓ എല്ലാത്തിന്റെ മേലും കർത്താവിന്റെ ഹല്ലേലൂയ സാന്നിധ്യം കൊണ്ട് അവൻ മൂടുകയാണ്. ഓ നമുക്ക് അവൻ ജയം കൽപ്പിക്കുകയാണ്. ഇന്ന് പകൽക്കാലം, ഇന്ന് രാത്രികാലം ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഈ മനോഹരമേറിയ സമയത്തിനാണ് ഞങ്ങൾ അങ്ങ് സ്തുതിക്കുന്നപ്പ. കർത്താവേ ഇതുവരെയും അങ്ങേ പാടി ആരാധിപ്പാൻ തന്നായ നല്ല അവസരത്തിനാണ് ഞങ്ങൾ അങ്ങ് സ്തുതിക്കുന്നു. അവിടുത്തെ മാറോട് ചേർന്നിരുന്നു കൊണ്ട് ഞങ്ങൾക്ക് അങ്ങേ പാടി ആരാധിപ്പാൻ ഞങ്ങളെ ഇടയാക്കിയതിനാണ് ഞങ്ങൾ അങ്ങ് സ്തുതിക്കുന്നു. കർത്താവേ അവിടുത്തെ സാന്നിധ്യം കൊണ്ട് ഞങ്ങൾ ഓരോരുത്തരെയും അവിടെ നിന്ന് മൂടുന്നതിനാണ് ഞങ്ങൾ അങ്ങ് സ്തുതിക്കുന്നു. കർത്താവേ ഒരു ദൈവപ്രവൃത്തി നിന്റെ മക്കളെ കാണുവാൻ ദൈവം ഇടയാക്കുന്നതിനായി ഞങ്ങളെ സ്തുതിക്കുന്നു. ഈ നാലാമത്തെ ദിവസവും കർത്താവേ അവിടുത്തെ കരം കൊണ്ട് ഞങ്ങളെ പൊതിയുന്ന അവിടുത്തെ മഹാദേവിക്കായിട്ട് ഞങ്ങളങ്ങനെ സ്തുതിക്കുന്നു. കർത്താവേ ഓ അവിടെ നിന്ന് എത്ര ഉന്നതനായ ദൈവമാണപ്പാ. ഓ ഞങ്ങളുടെ മത്തിൽ അവിടെ നിന്ന് എഴുന്നള്ളി വന്നിരിക്കുക ഞങ്ങളങ്ങനെ സ്തുതിക്കുന്നു. കർത്താവേ അവിടുത്തെ അഭിഷിക്തന് ഇന്ന് രാത്രികാലം അവിടെ Praise the Lord. അനുഗ്രഹിക്കപ്പെട്ട നല്ല രാത്രിക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ഈ നല്ല രാത്രിയിൽ നമുക്ക് ഒരുമിച്ച് വീണ്ടും ദൈവത്തിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ, ദൈവത്തെ പാടി മഹത്വപ്പെടുത്തുവാനൊക്കെ ലഭിച്ച നല്ല സമയത്തിനായി കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. വിശേഷിച്ച് ഇന്ന് രാത്രി ആരാധന ലീഡ് ചെയ്ത ബ്രദർ ബിജോയോടുള്ള നന്ദി അറിയിക്കുന്നു. ആ ദൈവിക സാന്നിധ്യത്തെ നാം ആയിരിക്കുന്ന ആ റൂമുകളുടെ അകത്ത് തൻ്റെ ശബ്ദത്തിലൂടെ വ്യാപരിക്കുവാൻ തക്കവണ്ണം ആ പരിശുദ്ധാത്മാവിൻ്റെ വ്യാപാരം നമ്മുടെ ഭവനങ്ങളുടെ ഉൾത്തളങ്ങളിൽ അത് ലഭ്യമാകുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ മകൻ ഇന്ന് ആത്മാവിൽ ആ ഗാനങ്ങളെ ആലപിച്ചപ്പോൾ നമുക്ക് അതിനുള്ള ഭാഗ്യം ലഭിച്ചു. പ്രിയമായ കർത്താവ് പ്രിയ മകനെ ധാരാളമായി ഉപയോഗിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയ ദൈവമക്കൾക്കും വേഗം വരുന്നതിനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. നമ്മുടെ ഉപവാസത്തിൻ്റെ നാലാമത്തെ രാത്രിയിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്. ഇനി 3 ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുമ്പിൽ ഈ വർഷത്തിൻ്റെ അവസാനം ബാക്കിയുള്ളൂ. 2021 നമ്മെ വിട്ട് കടന്നു പോവുകയാണ്. ഒരു പുതിയ വർഷത്തിലേക്ക് പുതിയ പ്രതീക്ഷകളോടെ പുതിയ
ആഗ്രഹങ്ങളോടെ ഒക്കെ നമ്മൾ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ 2 വർഷം വളരെ അതിശയകരമായ ദൈവം നമ്മളെ ഓരോരുത്തരെയും പരിപാലിച്ചു. ആ ദൈവത്തിൻ്റെ കരം എല്ലായ്പ്പോഴും നമ്മോട് കൂടെയുണ്ട്. നീതിയിൽ കൂടി നടന്നാൽ വെന്തുപോവുകയില്ല, വെള്ളത്തിൽ കൂടെ കടന്നാൽ നിന്നെ അത് നിന്നെ മുക്കിക്കളയുകയില്ല. ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭയപ്പെടേണ്ട, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിൻ്റെ ദൈവമാകുന്നു എന്ന് അരുളി ചെയ്ത കർത്താവ് എല്ലാ നാളും നമ്മളോട് കൂടെ ഉള്ളതുകൊണ്ട് അതിധൈര്യത്തോടെ സന്തോഷത്തോടെ ഈ അവശേഷിക്കുന്ന ദിവസങ്ങൾ അതുപോലെ പുത്തൻ പ്രതീക്ഷകളോടെ പുതിയ വർഷത്തെ നമുക്ക് വരവേൽക്കാം. ഇന്ന് രാത്രിയിൽ അല്പസമയത്തെ വചന ചിന്തയ്ക്കായി നമ്മുടെ ഹൃദയങ്ങളെ ദൈവസന്നിധിയിൽ ഏകാഗ്രമാക്കാം. വിശുദ്ധ യൂദ എഴുതിയ ലേഖനം അതിൻ്റെ 20-ാം വാക്യമാണ് നമ്മൾ ഇന്നത്തെ വേദ വചന ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്നത്. യൂദയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. ചിലരൊക്കെ ധരിച്ചിരിക്കുന്നത് നമ്മുടെ കെട്ടിഞ്ഞാന്ന് ചേർത്ത യൂദ. പണ്ടൊരു ദേവദാസം പറഞ്ഞ് കേട്ട് എനിക്ക് തോന്നുന്നു പാസ്റ്റർ ഫേബി അബ്രഹാം ആണെന്ന് തോന്നുന്നു പറഞ്ഞത്, കെട്ടിത്തൂങ്ങി ചാവുന്നതിന് മുമ്പ് ഒരു ലേഖനം എഴുതി വെച്ച് അങ്ങ് പോയി എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ആ യൂദയല്ല ഈ യൂദ. ഇത് കർത്താവിൻ്റെ സഹോദരനായ യൂദ എഴുതിയ ലേഖനമാണ്. ആകെ 1 അധ്യായം മാത്രമേ ആ പുസ്തകത്തിലുള്ളൂ എങ്കിലും വളരെ അധികം കാര്യങ്ങൾ അതിൽ താൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിൻ്റെ 20-ാമത്തെ 20 മുതലുള്ള വാക്യങ്ങൾ ഇപ്രകാരമാണ്: നിങ്ങളോ പ്രിയമുള്ളവരെ, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മീക വർധനവ് വരുത്തിയും പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചും നിത്യജീവനായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കരുണയ്ക്കായി കാത്തിരുന്നും കൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ച് കൊള്ളുവിൻ. സംശയിക്കുന്നവരായ ചിലരോട് കരുണ ചെയ്യുവിൻ. ചിലരെ തീയിൽ നിന്ന് വലിച്ചെടുത്ത് രക്ഷിക്കുവിൻ. ജഡത്താൽ കറ പിടിച്ച അങ്കി പോലും പകച്ചുകൊണ്ട് ചിലർക്ക് ഭയത്തോടെ കരുണ കാണിക്കുവിൻ. വീഴാതെ വണ്ണം നമ്മെ നിങ്ങളെ സൂക്ഷിച്ച് തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമ്മുടെ കർത്താവായ ദൈവത്തിന് രക്ഷിതാവായ ഏക ദൈവത്തിന് തന്നെ സർവകാലത്തേക്കും ഇപ്പോഴും സദാകാലത്തേക്കും തേജസ്സും മഹിമയും ബലവും അധികാരിയും അധികാരവും ഉണ്ടാകുമാറാകട്ടെ. ആമേൻ. 20 മുതൽ 25 വരെയുള്ള വാക്യങ്ങളാണ് നമ്മളിവിടെ ചിന്തിച്ചത്. അവിടെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് അവസാനത്തെ വാക്യത്തിൽ യൂദ പറയുന്ന ഇതാണ്: വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച് കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ തൻ്റെ സന്നിധിയിൽ നിർത്തുവാൻ ശക്തിയുള്ളവൻ. ഇതിനകത്ത് എത്ര പേര് ഇതുവരെ ജീവിതത്തിൽ വീണിട്ടില്ലാത്ത എത്ര പേരുണ്ട്? ഒരിക്കൽ പോലും ജീവിതത്തിൽ വീണിട്ടില്ലാത്ത എത്ര പേരുണ്ട്? ആരും വീണിട്ടില്ലേ? നിങ്ങളതിൽ തെറ്റ് പാപത്തിൽ അകപ്പെട്ടു പോയ കാര്യമല്ലോ ഞാൻ തറയലേ, തെന്നിയൊക്കെ താഴെ വീഴുന്ന കാര്യമാണ് പറഞ്ഞത്. നടക്കാൻ പഠിച്ചപ്പോ ഒന്നും ആരും വീണിട്ടില്ലേ ഇതുവരെ? എല്ലാവരും ഭയങ്കര വിശുദ്ധന്മാരാകും, ഷട്ടൊക്കെ തിരിട്ട് ഏയ് ഞാനോ വീണിട്ടേ ഇല്ല, എവിടെ എപ്പോ വീണിട്ടില്ലാത്ത എത്രവരുണ്ട്? ആയിക്കോട്ടെ, എല്ലാരും സൂപ്പർ ഹീറോസാ, ഇതുവരെ വീണിട്ടേ ഇല്ല, ജനിച്ചപ്പോ തന്നെ പറന്നാണെങ്കി വന്നേ. പാസ്റ്റർ ചോദിക്കുന്നത് വീഴാത്തവര് ആരൊക്കെ ഉണ്ടെന്നാ ചോദിക്കുന്നത്? വീഴാത്തവർ ആരുടെ ചോദിച്ചത്? അതുകൊണ്ടാണ് ഞങ്ങള് കൈവെക്കാൻ. ആ ഓക്കെ ഓക്കെ, എന്റെ ചോദ്യം തെറ്റിപ്പോയി, സോറി. ഓക്കെ ഓക്കെ ഓക്കെ, അതല്ലേ ഞങ്ങൾ എക്സൈറ്റഡ് ആയത്. ആണോ? ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ എല്ലാവരും വീണിട്ടുണ്ടല്ലേ, ചോദ്യം തെറ്റിപ്പോതാ, ക്ഷമിക്കണം. എല്ലാവരും വീണിട്ടുണ്ട്, പക്ഷെ വീഴുന്നത് ഭയങ്കര, നമ്മളെല്ലാവരും വീണിട്ടുണ്ട്, എന്നാലും നമ്മളെല്ലാവരും ഇപ്പോഴും ഇങ്ങനെ ഒരു കേടും കൂടാതെ ഇരിക്കുന്നുണ്ട്. പക്ഷേ വീഴുന്നത് പലപ്പോഴും ഭയങ്കര അപകടകരമാണ്. കാരണം നമ്മൾ ഈ ലോകത്താകമാനമുള്ള അപകട മരണങ്ങളെ ഒന്ന് എടുത്തു നോക്കിയാൽ, അതായത് അൺഇൻറ്റൻഷണൽ ആയിട്ടുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ എടുത്തു നോക്കിയാൽ അതിൽ 2-ാം സ്ഥാനം വീണു മരണങ്ങളാണ്, വീണു മരിച്ചവരാണ്. 1-ാം സ്ഥാനം റോഡ് അപകടങ്ങളിൽ മരിക്കുന്നവരാണ്. 2,
വീണു മരിക്കുന്നവരാണ്. അപ്പൊ പല ഒത്തിരി ആളുകൾ 600-700 ലക്ഷത്തോളം ആൾക്കാർ ഒരു വർഷം വീണു മരിക്കുന്നുണ്ടെന്നാണ് കണക്ക്. അപ്പൊ നമ്മൾ എല്ലാവരും വീണിട്ടുണ്ട്, വലിയ പരിക്കൊന്നും കൂടെ രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷെ വീഴുന്നത് പലപ്പോഴും അപകടകരമാണ് അല്ലെ? പ്രത്യേകിച്ച് പ്രായമായവരൊക്കെ വീണ് കഴിഞ്ഞാൽ മോസ്റ്റ് ഓഫ് ദ ടൈംസ് ഇറ്റ് ബിക്കംസ് ഫൈറ്റൽ. അത് ഭയങ്കര അപകടമാണ് ആ സമയത്തൊക്കെ വീഴുന്നത്. വീഴാൻ പല കാരണങ്ങളുണ്ട്. പ്രായത്തിൻ്റെ കുഴപ്പം കാണാം, ചില രോഗങ്ങൾ ഉള്ളത് കൊണ്ടായിരിക്കാം, ശാരീരിക ബലഹീനത ഉള്ളതുകൊണ്ടായിരിക്കാം, ചിലപ്പോൾ ആ നമ്മൾ ജോലി സ്ഥലങ്ങളിലുള്ള ഹസാർഡ്സ് ഉണ്ട്, അതുകൊണ്ട് വീഴുന്നതുകൊണ്ടായിരിക്കാം. അങ്ങനെ പല തരത്തിലുള്ള വീഴ്ചകളുണ്ട്. അപ്പോൾ ചില സാഹചര്യങ്ങളിൽ നമ്മുടെ വീഴ്ച അത് എളുപ്പമാക്കും, വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ചില സാഹചര്യങ്ങളിൽ ഫിസിക്കലായിട്ട്. അതുപോലെ തന്നെയാണ് ആത്മീയ ജീവിതത്തിലും. ആത്മീയ ജീവിതത്തിലും പലപ്പോഴും നമുക്ക് വീഴ്ചകൾ സംഭവിക്കാറുണ്ട്. ആത്മീയ നിലവാരം പലപ്പോഴും പുലർത്താനാവാതെ നമ്മൾ വീണുപോകുന്ന സന്ദർഭങ്ങൾ നമ്മുടെ ആത്മീയ ജീവിതത്തിലും ഉണ്ടാകാറുണ്ട്. പക്ഷേ ഈ വീഴ്ച എപ്പോഴും അപകടമായില്ലെങ്കിൽ പോലും ചില സന്ദർഭങ്ങളിൽ ആ വീഴ്ച ഒരു അപകടത്തിലേക്ക്, ഒരു അപമൃത്യുവിലേക്കൊക്കെ നയിക്കുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയാണ് ഈ വാക്യത്തിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ അപ്പോസ്തലനായ യൂദ പറയുകയാണ്, വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തന്നെ മഹിമാസന്നദ്ധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തി ഉള്ളവന്. നമ്മെ വീഴാതെ സൂക്ഷിക്കുന്നത് നമ്മുടെ കർത്താവ്, നമ്മുടെ പിതാവായ ദൈവമാണ്. അതാണ് അവിടെ പറയുന്നത്, നമ്മുടെ കർത്താവ് യേശുക്രിസ്തു മുഖാന്തരം നമ്മുടെ രക്ഷിതാവായ ഏക ദൈവത്തിന് തന്നെ എപ്പോഴും തേജസ്സും മഹിമയും ബലവും അധികാരവും ഉണ്ടാകുമാറാകട്ടെ എന്ന് അവിടെ പറയുന്നു. അപ്പോൾ ആത്മീയ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ വീഴാൻ സാധ്യതയുണ്ട്. നമുക്ക് വീഴുവാനുള്ള ടെൻഡൻസി പലപ്പോഴും കൂടുതലാണ്. നമ്മൾ പിച്ചവച്ച് നടക്കുന്ന പ്രായത്തിൽ വീഴാറുണ്ട്, പ്രായമായി കഴിഞ്ഞിട്ട് വീഴാറുണ്ട്, ശ്രദ്ധയില്ലാതെ നടക്കുന്നതുകൊണ്ട് വീഴാറുണ്ട്, നമ്മൾ നടക്കുന്ന പ്രതലം അത് നല്ലതല്ലാത്തതുകൊണ്ട് വീഴാറുണ്ട്. അങ്ങനെ പല തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് നമുക്ക് വീഴുവാൻ സാധ്യതയുണ്ട്. ഇത് നമ്മുടെ ശാരീരികമായ തലത്തിലും അതുപോലെ തന്നെ ആത്മീയ തലത്തിലും ഇത് ഒരുപോലെ ബാധകമാണ്. പക്ഷെ നമ്മളെ വീഴാതെ നിർത്താൻ കഴിവുള്ള, ശക്തിയുള്ള ഒരു ദൈവം നമുക്കുണ്ട്. ഈ ആത്മീയ യാത്രയിൽ നമ്മളെ കരുതുവാൻ ശക്തിയുള്ള ഒരു ദൈവം നമ്മളോട് കൂടെയുണ്ട്. ആ കർത്താവിനെ കുറിച്ചാണ് അപ്പോസ്തലനായ യൂദ പറഞ്ഞവിടെ അവസാനിപ്പിക്കുന്നത്. എന്നാൽ തുടങ്ങുമ്പോൾ, അതായത് 20-ാമത്തെ വാക്കി തുടങ്ങുമ്പോൾ അവിടെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളോ പ്രിയമുള്ളവരെ എന്ന് പറയുന്നതിന് മുമ്പ് വേറെ കുറെ ആളുകളെ കുറിച്ച് അവിടെ പറയുകയാണ്. അതിന് മുമ്പത്തുള്ള വാക്യങ്ങളൊക്കെ നമുക്ക് വായിച്ചാൽ അറിയാം, ആ അന്ത്യകാലത്ത് ഭക്തിഘട്ട മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്ന പരിഹാസം ഉണ്ടാകും. യൂദയുടെ ലേഖനം മുഴുവൻ വായിച്ചാൽ ഈ സുവിശേഷത്തിന് വിരോധമായി, സുവിശേഷത്തെ തുരങ്കം വെക്കുവാൻ നടക്കുന്ന ആളുകളെ കുറിച്ച്, അതിന് വിരോധമായി നടക്കുന്ന ആളുകളെ കുറിച്ചാണ് പറയുന്നത്. എന്നിട്ട് അവസാനം 20-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അപ്പോസ്തലൻ പറയുകയാണ്, നിങ്ങളോ പ്രിയമുള്ളവരെ നിങ്ങളുടെ അതിവിശുദ്ധ വിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മീക വർദ്ധനവ് വരുത്തണം. ആമേൻ. അവിടെ ഒരു 5 കൂട്ടം കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം എന്ന് അപ്പോസ്തലനായ യൂദ അവിടെ പറയുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ അവസാനമാണ് പറയുന്നത്, വീഴാതെ വണ്ണം നമ്മെ തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരെ ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ള ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നുകൊണ്ട് അപ്പോസ്തലൻ അവിടെ പറയുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അവിടെ പറയുന്നത്, നിങ്ങളോ പ്രിയമുള്ളവരെ നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി, ബിൽഡിംഗ് അപ്പ് യുവർ സെൽഫ് ഓൺ യുവർ മോസ്റ്റ് ഹോളി ഫെയ്ത്ത്. ആമേൻ. മോസ്റ്റ് ഹോളി ഫെയ്ത്ത്. എന്താ ഈ മോസ്റ്റ് ഹോളി ഫെയ്ത്ത്? നമ്മൾ വചനം പഠിച്ചാൽ ഒത്തിരി തരത്തിലുള്ള കുറേ വിശ്വാസത്തെക്കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കും, ഒത്തിരി വിശ്വാസത്തെക്കുറിച്ച് നമുക്ക് കാണുവാൻ സാധിക്കും. ആമേൻ. മർക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം 40-ാമത്തെ വാക്യം ചിലത് മാത്രം ഞാനൊന്ന് വായിക്കാം. മർക്കോസ് 4:40 ഇങ്ങനെ പറയുന്നു, അവൻ അവരോട്, നിങ്ങളിങ്ങനെ ഭീരുക്കളാകുവാൻ എന്ത്? നിങ്ങൾക്ക് ഇപ്പോഴും വിശ്വാസമില്ലയോ? And he said unto them, why are you so fearful? How is it that ye have no faith? Le oru vishwasam nanu, no faith, vishwasam illayma, there is no faith. Veru vishwasam aanu,
ചത്ത വിശ്വാസം അല്ലെ. യാക്കോബ് അപ്പോസ്തലനോട് ചോദിച്ച അപ്പോസ്തലൻ പറയും പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമാത്രം, ഇറ്റ് ഈസ് ഡെഡ്. ആമേൻ. അതുപോലെ കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, 1 കൊരിന്ത്യർ 15:14 അപ്പോസ്തലനായ പൗലോസ് അവിടെ പറയുന്നത് വ്യർത്ഥ വിശ്വാസം. ഒന്ന് കൊരിന്ത്യർ 15:14 യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. അപ്പോൾ പലതരത്തിലുള്ള വിശ്വാസങ്ങളുണ്ട്. വിശ്വാസമില്ലാത്ത സ്ഥിതിയുണ്ട്, ചത്ത വിശ്വാസമുണ്ട്, വ്യർത്ഥമായ വിശ്വാസമുണ്ട്, വെയിൻ ഫെയ്ത്ത് ഉണ്ട്. തീത്തോസിൻ്റെ ലേഖനം എഴുതുമ്പോൾ അപ്പോസ്തലൻ പൗലോസ് പറയുന്നു നമുക്ക് പൊതുവിലുള്ള വിശ്വാസം, കോമൺ ഫെയ്ത്ത്. ഇനി വേറൊരു വിശ്വാസമുണ്ട്, ലൂക്കോസിൻ്റെ സുവിശേഷം 20:20 പറയുന്നുണ്ട് കപട വിശ്വാസം അല്ലെങ്കിൽ പ്രിറ്റൻഡിങ് ഫെയ്ത്ത്. അവിടെ ചിലർ യേശുവിനെ ഉറ്റുകൊടുക്കാൻ വേണ്ടി മഹാപുരോഹിതന്മാർ ചിലരെ അയക്കുന്നുണ്ട്. അവർ വിശ്വാസികളാണെന്ന് വേഷം ധരിച്ച് യേശുവിൻ്റെ പ്രസംഗം നടത്തുന്നിടത്തൊക്കെ വന്ന് കൂടും. എന്തിനാണെന്നറിയാം, യേശുവിനെ വാക്കിൽ പിടിക്കാമോ, എന്തെങ്കിലുമൊക്കെ കുറ്റം കണ്ടുപിടിക്കാമോ എന്ന് വെച്ച് കൂടി നടക്കുന്ന ചിലരുണ്ട്. അവരുടെ വിശ്വാസമാണ് പ്രിറ്റൻഡിങ് ഫെയ്ത്ത്, വ്യാജ വിശ്വാസം. റോമാലേഖനം 14:1 നമുക്കറിയാം ബലഹീന വിശ്വാസമുണ്ട്. ബലഹീന വിശ്വാസം, ബലഹീനൻ സസ്യാദികളെ, ബലഹീന വിശ്വാസമുള്ളവൻ സസ്യാദികളെ കഴിക്കുന്നു. റോമാലേഖനം 14:1 സംശയ വിചാരങ്ങളെ വിധിക്കാതെ വിശ്വാസത്തിൽ ബലഹീനനായവനെ ചേർത്തുകൊള്ളുവിൻ. ഒരുത്തൻ എല്ലാം തിന്നാമെന്ന് വിശ്വസിക്കുന്നു, ബലഹീനനോ സസ്യാദികളെ തിന്നുന്നു. അപ്പോൾ ദേർ ഇസ് എ വീക്ക് ഫെയ്ത്ത് അല്ലേ. യേശു തന്നെ പല പ്രാവശ്യം ശിഷ്യന്മാരോട് ചോദിക്കുന്നുണ്ട്, മർക്കോസിന് മത്തായി സുവിശേഷം 8:26 ചോദിക്കുന്നുണ്ട്, അല്പവിശ്വാസികളെ നിങ്ങൾ ഇപ്പോഴും സംശയിക്കുന്ന എന്തിന് അല്ലേ. ലിറ്റിൽ ഫെയ്ത്ത്, ചെറിയ വിശ്വാസം. അതേ യേശു തന്നെ പറയുന്നുണ്ട് നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുള്ള. കടുകുമണി എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാവുന്ന സീഡുകളിലൊക്കെ ചുരുമാതിരി ഏറ്റവും ചെറിയ മണിയാണ്, ഏറ്റവും ചെറിയ സീഡാണ് കടുകുമണി, മസ്റ്റാർഡ് സീഡ്. യേശു പറയുന്നത് നിങ്ങൾക്ക് അത്രത്തോളം വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ഈ മലയോട് അല്ലെങ്കിൽ ഈ മരത്തോട് ചാടി കടലിൽ പോകുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞതുപോലെ സംഭവിക്കും. സോ ദർ ഇസ് സംതിങ് കോൾ ലിറ്റിൽ ഫെയ്ത്ത്. 2 തെസ്സലോനിയർ 1:3 ഇപ്രകാരം കാണുന്നു, സഹോദരന്മാരെ നിങ്ങളുടെ വിശ്വാസം ഏറ്റവും വർദ്ധിച്ചും ആളാം പ്രതി നിങ്ങൾക്ക് എല്ലാവർക്കും അന്യോന്യ സ്നേഹം പെരുകിയും വരികയാൽ ഞങ്ങൾ യോഗ്യമാവണ്ണം ദൈവത്തിന് എപ്പോഴും നിങ്ങളെക്കുറിച്ച് സ്തോത്രം ചെയ്യുവാൻ കടപ്പെട്ടിരിക്കുന്നു. വി ആർ ബൗണ്ട് ടു താങ്ക് ഗോഡ് ഓൾവേസ് ഫോർ യു ബ്രദറൻ ആസ് ഇറ്റ് ഇസ് മീറ്റ് ബിക്കോസ് ദറ്റ് യുവർ ഫെയ്ത്ത് ഗ്രോസ് എക്സീഡിംഗ്ലി. ആമേൻ. അപ്പോൾ വേറൊരു വിശ്വാസമാണ് വർദ്ധിക്കുന്ന വിശ്വാസം, ഗ്രോവിങ് ഫെയ്ത്ത്. നോ ഫെയ്ത്ത് ഉണ്ട്, ഡെഡ് ഫെയ്ത്ത് ഉണ്ട്, വെയിൻ ഫെയ്ത്ത് ഉണ്ട്, പ്രിറ്റൻഡിങ് ഫെയ്ത്ത് ഉണ്ട്, ലിറ്റിൽ ഫെയ്ത്ത് ഉണ്ട്. ഇവിടെ നമ്മൾ കാണുകയാണ് വർദ്ധിക്കുന്ന വിശ്വാസം, ഗ്രോവിങ് ഫെയ്ത്ത്. ഇനി എബ്രായ ലേഖനം 10:23 വന്നാൽ അവിടെ വേറൊരു വിശ്വാസത്തെ കുറിച്ച് നമുക്ക് കാണുവാൻ സാധിക്കും. ആ വിശ്വാസത്തെ കുറിച്ച് പറയുന്നതാണ് പ്രത്യാശയുടെ സ്വീകാരം നാം മുറുകെ പിടിച്ചുകൊള്ളുക, വാഗ്ദത്തം ചെയ്യുന്ന വിശ്വസിക്കുന്നുണ്ട്. ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ്, ലെറ്റ് എസ് ഹോൾഡ് ഫാസ്റ്റ് ദ പ്രൊഫഷൻ ഓഫ് അവർ ഫെയ്ത്ത് വിതഔട്ട് വേവറിങ്, അൺവേവറിങ് ഫെയ്ത്ത്, അജഞ്ചല വിശ്വാസം, ചഞ്ചലപ്പെടാത്ത വിശ്വാസം. ആമേൻ. വർദ്ധിച്ചു വരുന്ന, ഇൻക്രീസ് ചെയ്യുന്ന, ഗ്രോയിങ് ഫെയ്ത്ത് ഉണ്ട്. ദർ ഇസ് എ ഫെയ്ത്ത് ദാറ്റ് ഡസ് നോട്ട് വേവർ. ആമേൻ. വർദ്ധിച്ച് വരുന്ന അൺവേവറിങ് ഫെയ്ത്ത്. 2 പത്രോസ് 1:1 നമ്മൾ പലവട്ടം വായിച്ചിട്ടുള്ളതാണ്, ഞങ്ങൾക്ക് ലഭിച്ച അതേ വിലയേറിയ വിശ്വാസം തന്നെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. ദ പ്രഷ്യസ് ഫെയ്ത്ത് ദാറ്റ് വാസ് ഗിവൺ അൺ ടു അസ്, വിലയേറിയ വിശ്വാസം. ലൂക്കോസിൻ്റെ സുവിശേഷം 7:9 യേശു ശതാവിനോട് പറയുന്നു, ഇസ്രായേലിൽ കൂടെ ഇത്ര വലിയ വിശ്വാസം ഞാൻ കണ്ടില്ല, ഗ്രേറ്റ് ഫെയ്ത്ത്. അപ്പോൾ വചനം നമ്മൾ പഠിച്ചാൽ നമുക്ക് ഒത്തിരി പലതരത്തിലുള്ള വിശ്വാസങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. ആമേൻ. പലതരത്തിലുള്ള വിശ്വാസങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വിശ്വാസമില്ലാത്ത അവസ്ഥ, ചത്ത വിശ്വാസം,
വ്യർത്ഥ വിശ്വാസം, വ്യാജ വിശ്വാസം, വർദ്ധിച്ചു വരുന്ന വിശ്വാസം, അചഞ്ചലമായ വിശ്വാസം, അതുപോലെ വിലയേറിയ വിശ്വാസം, വലിയ വിശ്വാസം, അങ്ങനെയൊക്കെ പല വിശ്വാസങ്ങൾ കാണുമ്പോൾ ഇവിടെ അപ്പോസ്തലനായ യൂദ പറയുകയാണ് യുവർ മോസ്റ്റ് ഹോളി ഫെയ്ത്ത്. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് അപ്പോസ്തലനായ യൂദ പറയുന്നത്, യുവർ മോസ്റ്റ് ഹോളി ഫെയ്ത്ത്. ആമേൻ. എന്താ ഈ ഹോളി എന്ന് പറഞ്ഞാൽ, വാട്ട് ഈസ് ഹോളി? ഹോളി മീൻസ് സെപ്പറേറ്റഡ് അല്ലേ, കോൺസെക്രേറ്റഡ്, വിശുദ്ധീകരിച്ചിരിക്കുന്ന, അതിനുവേണ്ടി സെപ്പറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ഹോളി. അപ്പോൾ നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത് സാധാരണ ഒരു വിശ്വാസമല്ല. ലോകത്തിൽ നമ്മൾ പല കാര്യങ്ങൾ പലരും വിശ്വസിക്കുന്നുണ്ട്, ആ വിശ്വാസത്തെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. ദിസ് ഈസ് എ മോസ്റ്റ് ഹോളി ഫെയ്ത്ത്. ഈ ലേഖനം അപ്പോസ്തലനായ യൂദ തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്, പ്രിയരെ, യൂദയുടെ ലേഖനം രണ്ടാമത്തെ വാക്യം, പ്രിയരെ, നമുക്ക് പൊതുവിലുള്ള രക്ഷയെക്കുറിച്ച് എഴുതുവാൻ പ്രയത്നിക്കുകയിൽ, നിങ്ങൾക്ക് എഴുതുവാൻ സകല പ്രയത്നം ചെയ്യുകയിൽ, വിശുദ്ധന്മാർക്ക് ഒരിക്കലായി ഭരമേൽപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തിനു വേണ്ടി പോരാടേണ്ടതിനെ പ്രബോധിപ്പിച്ചെഴുതുവാൻ ആവശ്യം എന്ന് എനിക്ക് തോന്നി. ഇത് പറഞ്ഞിട്ടാണ് അപ്പോസ്തലനായ യൂദ ഈ അതിവിശുദ്ധ വിശ്വാസത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ നമ്മൾ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം. ഞാൻ നിങ്ങൾക്ക് നമുക്ക് പൊതുവിലുള്ള രക്ഷയെക്കുറിച്ച് എഴുതുവാൻ വേണ്ടി ഞാൻ തുനിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത്, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ വിശ്വാസം, ഇതിനു വേണ്ടി നിങ്ങളുടെ മേൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഈ വിശ്വാസം, ഇതിനു വേണ്ടി പോരാടുവാൻ ആവശ്യം എന്നെനിക്ക് തോന്നി. നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ളതാണ്, നമുക്ക് ആകെ ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് ആകെ ഉള്ള ഒരു പോരാട്ടം വിശ്വാസത്തിൻ്റെ പോരാട്ടം മാത്രമാണ്. എത്രവർക്കറിയാം, പിശാചിനോട് നമുക്ക് പോരാട്ടമില്ല, പാപത്തോട് നമുക്ക് പോരാട്ടമില്ല. അങ്ങനെയൊക്കെ പലരും പാട്ടൊക്കെ എഴുതിയിട്ടുണ്ട്, പക്ഷെ അങ്ങനെ ഒരു പോരാട്ടം അതേക്കുറിച്ച് വചനം പറയുന്നില്ല അല്ലേ. പാപത്തോട് നാം പോരാടണം എന്നൊക്കെ പാട്ടുകാരൻ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ അങ്ങനെ ഒരു വാക്യം വചനത്തിലില്ല. ആമേൻ. പാപത്തോട് പോരാടുന്നതിൽ നിങ്ങൾ പ്രാണത്യാഗത്തോട് എതിർത്തുന്നിട്ടില്ലല്ലോ, യേശുക്രിസ്തുവിനെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ നിങ്ങൾ ഈ അപമാനമൊക്കെ സഹിച്ച യേശുവിലേക്ക് നോക്കണം. യേശുവാണ് പാപത്തിനെതിരെ പോരാടി പ്രാണത്യാഗം ഏറ്റത്, അല്ല നിങ്ങൾ പോരാടണം അല്ല പറഞ്ഞേക്കാം. നമുക്ക് പാപത്തോട് പോരാടണം എന്ന് വചനത്തിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല, പിശാചിനോട് പോരാടണം എന്ന് വചനത്തിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല. നമുക്ക് വേണ്ട ഒരേ ഒരു പോരാട്ടം, നമ്മൾ ആയിരിക്കുന്ന ഒരേ ഒരു പോർക്കുളം, അത് വിശ്വാസത്തിൻ്റെ പോർക്കുളമാണ്. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞത്, ഞാൻ നല്ല ഓട്ടമോടി വിശ്വാസം, നല്ല പോർ പൊരുതി വിശ്വാസം കാത്തു, ഓട്ടം തികച്ചു, ഇനി നീതിയുടെ കിരീടം എനിക്കായി കാത്തിരിക്കുന്നു അല്ലേ. ഞാൻ നല്ല പോർ പൊരുതു, വിശ്വാസം ഞാൻ കാത്തു. ആമേൻ. തിമോത്തിയോസിനോട് പറയുകയാണ്, നീ വിശ്വാസത്തിൻ്റെ നല്ല പോർ പൊരുതണം, ഫൈറ്റ് ദ ഗുഡ് ഫൈറ്റ് ഓഫ് ഫെയ്ത്ത് അല്ലേ. നീ ആ നല്ല പോരാട്ടം പോരാ. ഇവിടെ യൂദാ അപ്പോസ്തലൻ പറയുകയാണ്, നിങ്ങൾ ഒരിക്കലായി ഭരമേൽപ്പിച്ചിട്ടുള്ള ആ വിശ്വാസത്തിന് വേണ്ടി പോരാടണം. ദി ഓൺലി ഫൈറ്റ് ദാറ്റ് വി ഹാവ് ഈസ് ദ ഫൈറ്റ് ഓഫ് ഫെയ്ത്ത്. ആമേൻ. ഇത് നമുക്ക് ലഭിച്ചിട്ടുള്ള അതിമഹത്തായ വിശുദ്ധമായ അതിവിശുദ്ധമായ വിശ്വാസത്തിന് വേണ്ടി പോരാടുന്നതിന് നമ്മൾ മുൻപന്തിയിലായിരിക്കണം. നമ്മൾ വീഴാതെ വണ്ണം നമ്മളെ ദൈവത്തിൻ്റെ സന്നിധി നിർത്തുവാൻ ദൈവത്തിന് ശക്തിയുണ്ട്, കഴിവുണ്ട്. പക്ഷെ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തേതാണ്, ബിൽഡ് അപ്പ് യുവർ സെൽഫ് ഓൺ യുവർ മോസ്റ്റ് ഹോളി ഫെയ്ത്ത്. നമുക്കൊരു വിശ്വാസം, കർത്താവിൻ്റെ വിശ്വാസം, യേശുവിൻ്റെ വിശ്വാസം നമ്മുടെ മേൽ പകർന്നിട്ടുണ്ട്. ആ വിശ്വാസത്തിൻ്റെ മേൽ നമ്മൾ പണിയണം അല്ലേ. ബിൽഡ് അപ്പ്. നമ്മളൊരു കെട്ടിടം പണിയുമ്പോൾ, പലപ്പോഴും നമ്മുടെ ഈ ക്രിസ്തീയ ജീവിതത്തെ അല്ലെങ്കിൽ ആത്മീക വർദ്ധനയെ കുറിച്ചൊക്കെ പറയുമ്പോൾ, എഡിഫിക്കേഷൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ബിൽഡപ്പ്, അതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഒരു കെട്ടിടം പണിയോടാണ് പലപ്പോഴും ഇതിനെ ഉപമിച്ചിട്ടുള്ളത്. അവിടെ പറയുന്നത് യു ഹാവ് ടു ബിൽഡപ്പ്. നമ്മളൊരു കെട്ടിടം പണിയുമ്പോൾ എന്തിൻ്റെ മേലാണ് നമ്മൾ കെട്ടിടം പണിയുന്നത്? ഒരു അടിസ്ഥാനത്തിൻ്റെ മേലാണ് അല്ലേ. ഏതൊരു അടിസ്ഥാനം, നല്ലൊരു അടിസ്ഥാനത്തിൻ്റെ പുറത്താണ് ഏതൊരു നല്ല കെട്ടിടവും പണിയപ്പെടുന്നത്. എന്ത് പറയുന്നത് പോലെ, ബിൽഡപ്പ് യുവർ സെൽഫ് ഓൺ യുവർ മോസ്റ്റ് ഹോളി ഫെയ്ത്ത്. നമുക്ക് ലഭിച്ചിട്ടുള്ള ഈ വിശ്വാസം, അതിന് വേണ്ടി നാം പോരാടണം. വി ഹാവ് ടു ബിൽഡ് ആർ സെൽസ് അപ്പ് ഓൺ ദിസ് മോസ്റ്റ് ഹോളി ഫെയ്ത്ത്. ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, വീഴാതെ വണ്ണം ദൈവം നമ്മളെ നിർത്തുവാൻ ശക്തിയുള്ള ദൈവത്തിന് അത് സാധ്യമാകേണ്ടതിന് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം, വി ഹാവ് ടു ബിൽഡ് അപ്പ് ആർ സെൽസ് ഓൺ മോസ്റ്റ് ഹോളി ഫെയ്ത്ത്.
അപ്പോസ്തല പ്രവൃത്തി 20:32 ഇപ്രകാരം കാണുന്നു. നിങ്ങൾക്ക് ആത്മീക വർദ്ധനവ് വരുത്തുവാനും സകല വിശുദ്ധന്മാരോടും കൂടെ അവകാശം തരുവാനും കഴിയുന്ന ദൈവത്തിലും അവൻ്റെ കൃപയുടെ വചനത്തിലും ഞാനിപ്പോൾ നിങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ആമേൻ. നിങ്ങൾക്ക് ആത്മീക വർദ്ധനവ് വരുത്തുവാനും സകല വിശുദ്ധന്മാരോടും കൂടെ അവകാശം തരുവാനും കഴിയുന്ന ദൈവത്തിലും അവൻ്റെ കൃപയുടെ വചനത്തിലും ഞാൻ ഇപ്പോൾ നിങ്ങളെ ഭരമേൽപ്പിക്കുന്നു. നമ്മളെ നമുക്ക് ആത്മീക വർദ്ധന വരുത്തുന്നത് എന്താണ്? നമുക്ക് ആത്മീക വർദ്ധനവ് വരുത്തുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. അതുകൊണ്ടാണ് റോമാലേഖനം 10:17 അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, സോറി, റോമാലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, വിശ്വാസം കേൾവിയാലും കേൾവി ദൈവത്തിൻ്റെ വചനത്താലും വരുന്നു. അപ്പോൾ നമ്മുടെ വിശുദ്ധ വിശ്വാസത്തെ, അതിവിശുദ്ധ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമെങ്കിൽ, അതിൻ്റെ മേൽ നമ്മൾ പണിയണമെങ്കിൽ, ആത്മീക വർധനവ് നമ്മൾ പ്രാപിക്കണമെങ്കിൽ നമുക്ക് വചനം കൂടിയ തീരുകയുള്ളൂ. നമ്മൾ ഈ വചനം അത് ഹൃദ്യമായി നമ്മൾ പഠിച്ചെങ്കിൽ മാത്രമേ, നമ്മൾ പൂർണ്ണ എഫേർട്ട് ഇട്ട് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഈ ക്രിസ്തീയ വിശ്വാസം എന്ന് പറയുന്നത് ഇറ്റ് ഡസൻ ഗ്രോ ഓട്ടോമാറ്റിക്കലി. അത് ചുമ്മാ നമ്മൾ വെറുതെ ഇരുന്ന തന്നെത്താനെ വളരുന്ന ഒന്നല്ല ക്രിസ്തീയ വിശ്വാസം. ഇറ്റ് ഹാസ് ടു ബി ഇൻറ്റൻഷനൽ. അത് വർദ്ധിക്കണമെങ്കിൽ നമ്മൾ അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനായിട്ടുള്ള ആഗ്രഹം നമ്മുടെ ഉള്ളിൽ വേണം. അതിനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. നമുക്കറിയാം ചൈനയിലൊക്കെ ഒത്തിരി അണ്ടർഗ്രൗണ്ട് ചർച്ചസ് ഉണ്ട്. നമ്മളൊക്കെ ഇവിടെ ആരാധിക്കുന്നതിനേക്കാളൊക്കെ അനേക ആയിരങ്ങൾ പല ബിൽഡിങ്ങുകളുടെ അടിയിൽ ചൈനയിൽ ആരും കാണാതെ നിയമത്തെ പേടിച്ച്, അധികാരികളുടെ കോപത്തെയൊക്കെ പേടിച്ച് അവർ ആരാധിക്കുന്നുണ്ട്. അവിടുത്തെ ചൈനീസ് ചർച്ചസിലെ ഏറ്റവും വലിയ ഒരു സ്ലോഗനാണ് നോ ബൈബിൾ നോ ബ്രേക്ക്ഫാസ്റ്റ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വേണോ, ബൈബിൾ വായിച്ചോണം, ഇല്ലെങ്കിൽ യു നോട്ട് ഗോയിങ് ടു ഗെറ്റ് യുവർ ബ്രേക്ക്ഫാസ്റ്റ്. ആമേൻ. പണ്ട് പോളണ്ടില് ഒരു മൈക്കിൾ ബിലസ്റ്റർ എന്ന് പറഞ്ഞൊരു ഒരു സുവിശേഷകൻ, താൻ ഈ ഒരു ബൈബിൾ വിതരണം ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം ഈ 2nd World War മുമ്പ് പോളണ്ടിലെ ഒരു ചെറിയ ഗ്രാമത്തിലേക്ക് കടന്നിരുന്നു. അപ്പോൾ അദ്ദേഹം അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒറ്റ ബൈബിൾ, ആ ഒരു ഒറ്റ ബൈബിളേ ഉള്ളൂ അദ്ദേഹത്തിൻ്റെ കയ്യിൽ. അപ്പോൾ അദ്ദേഹം ആ ബൈബിള് വെച്ചിട്ട് അവിടെ ഉള്ളൊരാളോട് സുവിശേഷം പറഞ്ഞു. ആ വ്യക്തി രക്ഷിക്കപ്പെട്ടു. ഈ ബൈബിൾ അദ്ദേഹത്തിന് കൊടുത്തു. അങ്ങനെ അദ്ദേഹം പോയി. പിന്നെ യുദ്ധമൊക്കെ ആയിട്ട് കുറേ നാൾ അദ്ദേഹത്തിന് തിരിച്ചു തരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ ബൈബിള് ലഭിച്ച ആൾ വേറൊരാളോട് വചനം പറഞ്ഞു, സുവിശേഷം പറഞ്ഞു. ഈ ബൈബിൾ വെച്ച് അവരോട് ദൈവത്തെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ രക്ഷിക്കപ്പെട്ട് ഏതാണ്ട് 1200 ആ സഭയിലായി, ഒരു ചെറിയ വില്ലേജിലാണ്. അപ്പോൾ 2nd World War കഴിഞ്ഞിട്ട് ഈ മനുഷ്യൻ വീണ്ടും ആ സ്ഥലത്തേക്ക് കടന്നു ചെല്ലുകയാണ്. അപ്പോൾ അവിടെ ആ ചർച്ചിൽ അന്നേരം 1200 ആൾക്കാരുണ്ട്. ആ ഒരൊറ്റ ചെറിയ വില്ലേജിൽ 1200 ആൾക്കാർ ദൈവത്തെ ആരാധിക്കുന്നുണ്ട്. അത് ഈ ബിലസ്റ്ററിൻ്റെ ഒരു ശൈലി എന്ന് പറഞ്ഞാൽ, അദ്ദേഹം എവിടെയെങ്കിലും കടന്നു ചെന്നാൽ ആദ്യം അവരോടൊക്കെ അവിടുത്തെ സാക്ഷ്യം പറയാൻ പറയും. ഞാൻ പോയിട്ടിപ്പം 7-8 വർഷമായി. ഇനി നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ഈ കഴിഞ്ഞ നാളുകളിൽ ദൈവം നടത്തിയ വിധങ്ങളെക്കുറിച്ചുള്ള സാക്ഷ്യം പറയാൻ പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹം സാധാരണ ചെയ്യാറുള്ളത്. പക്ഷെ അവിടെ അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ വചനത്തിലെ ചില വാക്യങ്ങൾ കാണാതെ പറയണം. നിങ്ങൾക്ക് അറിയാവുന്ന വാക്യങ്ങളൊക്കെ കാണാതെ പറയുക. കാരണം ഇദ്ദേഹം കുറച്ച് ഒരാളോട് മാത്രം വചനം വന്നിട്ട് പോയതാണ്. അപ്പോൾ അവരുടെ എന്താണെന്നോ അദ്ദേഹത്തിന് അറിയത്തില്ല. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊരു ഒരു ഒരു വാക്യം വെച്ച് പറയണം. അവരെല്ലാം ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നോക്കുക. അപ്പോൾ ഒരാൾ എഴുതാൻ ചോദിച്ചു, അല്ല സാറേ, അല്ല സുവിശേഷക, അത് താങ്കൾക്ക് ഞാൻ ഈ ആദ്യം പറഞ്ഞ പോലെ തെറ്റിപ്പോയതാണോ, വാക്യമാണോ അതോ അധ്യായമാണോ പറയേണ്ടത്? ഏതെങ്കിലും ഒരു വാക്യം പറയാനാണോ ഉദ്ദേശിച്ചത്? അതോ ഞങ്ങളൊക്കെ സാധാരണ ഇവിടെ പറയുമ്പോൾ ഒരു അധ്യായം മുഴുവനായിട്ടൊക്കെ പറയുന്നത്, അല്ലാതെ യേശു കണ്ണുനീർ വാർത്തു ആ വാക്യമല്ല ഞങ്ങൾ പറയുന്നത്. ഞങ്ങളൊരു അധ്യായം പൂർണ്ണമായിട്ട്, കാരണം അവർക്ക് ആകെ ഒരു ബൈബിളേ ഉള്ളൂ. അപ്പോൾ അവരെന്താ ചെയ്യുന്നത്, അവർ പഠിക്കുന്നത് പുസ്തകങ്ങൾ മുഴുവനായിട്ട് പഠിക്കുന്നു. ബർക്കോസിന് വിശേഷം മുഴുവനായിട്ട് ഒരാൾ പഠിക്കും, മത്തായിയുടെ സുവിശേഷം ഒരാളെ പഠിക്കും, സങ്കീർത്തനങ്ങൾ ഒരാൾ മൊത്തമായിട്ട് പറയും. എന്നിട്ട് അതിനകത്തു നിന്ന് പറയാൻ പറയുമ്പോൾ ഓരോരുത്തരും ഓരോ അധ്യായം വെച്ചാണ് കോട്ട് ചെയ്യുന്നത്. ആമേൻ. ഒറ്റ ബൈബിളേ ഉള്ളൂ, കാരണം ഇത് എപ്പോഴും എല്ലാവർക്കും കിട്ടത്തില്ല. ഈ വചനം പഠിക്കണമെങ്കിൽ, വചനം അറിയണമെങ്കിൽ ഇങ്ങനെ ഇത് കാണാതെ പഠിച്ചെങ്കിലേ പറ്റുള്ളൂ. ആമേൻ. അപ്പോൾ നമുക്ക് വിശ്വാസത്തിൽ വളരണമെങ്കിൽ, നമ്മുടെ അതിവിശുദ്ധ വിശ്വാസത്തെ വളർത്തിയെടുക്കണമെങ്കിൽ, നമുക്ക് ഈ വചനത്തോടുള്ള ഒരു ആർത്തി, ഒരു അത്യാഗ്രഹം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ഈ വചനം എത്രയും എനിക്ക് സ്വീകരിക്കാൻ പറ്റുമോ അത്രയും അത്രയും പഠിക്കാൻ പറ്റും അത്രയും പഠിക്കണം, എത്രയും ഹൃദയസ്ഥമാക്കാൻ പറ്റുമോ അത്രയും ഹൃദയസ്ഥമാക്കണം എന്നൊരു
എന്നൊരു ചിന്ത, എന്നൊരു എന്നൊരു ഭാരം ഇല്ലെങ്കിൽ നമുക്കിത് ചെയ്യാൻ സാധിക്കത്തില്ല. അമേൻ. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മുടെ വിശുദ്ധ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പണിയണം. വചനത്തിൽ നമ്മൾ വേരൂന്നണം, അല്ലേ? നിങ്ങൾക്ക് ഉപദേശിച്ചതിനൊത്തോണം വചനത്തിൽ അവനിൽ വേരൂന്നിയും ആത്മീയ വർധനവ് പ്രാപിച്ച് നിങ്ങൾക്ക് ഉപദേശിച്ച് തന്നതിന് ഒത്തവണ്ണം വിശ്വാസത്തിൽ ഉറച്ചും സ്തോത്രത്തിൽ കവിഞ്ഞിരിപ്പിൻ. കൊളോസ്യലേഖനം 2-ാം അധ്യായത്തിലെ വാക്യമാണ്. അപ്പോൾ നമ്മൾ വചനത്തിൽ ഉറച്ച് ഇരിക്കണം. രണ്ട്, അവിടെ പറയുകയാണ് നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മീയ വർധനവ് വരുത്തണം. രണ്ടാമത് അവിടെ പറയുകയാണ് പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കണം. ഐ മീൻ പ്രേ ഇൻ ദ സ്പിരിറ്റ്. ഹല്ലേലൂയ. നമുക്ക് വളരെ വ്യക്തമായി അറിയാവുന്നതാണ് എന്താണ് പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുക. അപ്പോസ്തലൻ പൗലോസിന്റെ ലേഖനങ്ങളിൽ ഉടനീളം പൗലോസ് പറയുന്നുണ്ട് എന്താണ് പരിശുദ്ധാത്മാവിലുള്ള പ്രാർത്ഥന. അല്ലേ, നിങ്ങൾ ആത്മാവിൽ പ്രാർത്ഥിക്കണം. ഏത് നേരത്തും ആത്മാവിൽ പ്രാർത്ഥിക്കണം എന്ന എഫേസ്യ ലേഖനത്തിൽ അപ്പോസ്തലൻ പൗലോസ് പറയുന്നുണ്ട്. കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ പറഞ്ഞു, ഞാൻ ആത്മാവ് കൊണ്ട് പ്രാർത്ഥിക്കും, ബുദ്ധി കൊണ്ട് പ്രാർത്ഥിക്കും, ആത്മാവ് കൊണ്ട് പാടും, ബുദ്ധി കൊണ്ട് പാടും. ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ബുദ്ധി അബലമായിരിക്കുന്നു. അപ്പോൾ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുക ഒന്ന്. അതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ ഹിതത്തിന് ഒത്തവണ്ണം പ്രാർത്ഥിക്കുക. ആത്മാവിൽ പ്രാർത്ഥിക്കുന്നവരായി നമ്മൾ ഓരോരുത്തരും മാറേണ്ടത് വളരെ ആവശ്യമാണ്. നമ്മുടെയൊക്കെ ചിന്ത ദൈവത്തിന് നമ്മുടെ ബലഹീനത ഇഷ്ടമല്ലതാണ്. നമുക്ക് നമ്മൾ പലപ്പോഴും പലതിലും ബലഹീനരാണ്. നമ്മളിപ്പം നമുക്ക് എല്ലാ കാര്യങ്ങളും സ്വന്തമേ ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അകത്താണ് എല്ലാ കാര്യങ്ങളും ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ, അല്ലേ? പക്ഷെ ദൈവത്തിൻ്റെ ആഗ്രഹം നമ്മൾ ദൈവത്തെ ആശ്രയിക്കുന്നവർ, ദൈവത്തിൽ എന്താണ് ദൈവത്തോട് പറ്റിയിരിക്കുന്നവർ, നമ്മുടെ ആവശ്യങ്ങൾക്കെല്ലാം ദൈവത്തെ ഡിപ്പെൻഡ് ചെയ്യുന്നവരായി മാറണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് 2 കൊരിന്ത്യർ 12-ാം അധ്യായത്തിൽ പറഞ്ഞു, എന്നെ കുത്തേണ്ടതിന് സാത്താൻ്റെ ഒരു ദൂതനെ ഉണ്ട്, ഞാൻ എവിടെ തന്നാലും ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ പൗലോസ് ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവം ഇതൊന്ന് മാറ്റിത്തരണം. എന്താ കർത്താവിൻ്റെ മറുപടി? കർത്താവിൻ്റെ മറുപടി, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞ് വരുന്നു. അല്ലേ, മൈ ഗ്രേസ് ഇസ് സഫിഷ്യൻറ്റ് ഫോർ യു. എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി നിന്റെ ബലഹീനതയിൽ തികഞ്ഞ് വരുന്നു. അപ്പോൾ പലപ്പോഴും നമുക്ക് ബലഹീനത ഉള്ളപ്പോൾ ആ ബലഹീനതയെ ശക്തീകരിക്കുവാൻ ദൈവത്തിന് ആഗ്രഹമുണ്ട്. ദൈവത്തിന് ഒരു ആഗ്രഹം നമ്മൾ എല്ലാ കാര്യത്തിലും ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ, ദൈവ ആശ്രയത്തിൽ ജീവിക്കുന്നവരെ, നമ്മളെ കൊണ്ട് കഴിയാവുന്ന കാര്യങ്ങളിലാണെങ്കിലും കഴിയാത്ത കാര്യങ്ങളിലാണെങ്കിലും എല്ലാത്തിലും ദൈവത്തോട് ചേർന്നിരിക്കുന്നവരെ, ദൈവത്തോട് ആശ്രയമുള്ളവരായി തീരണം എന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അത് കർത്താവിന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയുള്ളവരെ കർത്താവിന് ഭയങ്കര ഇഷ്ടമാണ്. ഈ സ്വന്തം കഴിവിൽ ആശ്രയിക്കുന്നവരെ കുറിച്ച് അവരുടെ അടുത്തോട്ട് കർത്താവ് അധികം വരത്തില്ല, അല്ലേ? വചനം പറയുന്നത് ഈ റെസിസ്റ്റ് ദ പ്രൗഡ്, അല്ലേ? ദൈവം അഹങ്കാരികളോട് എതിർത്ത് നിൽക്കുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അപ്പോൾ ഏത് കാര്യത്തിലും നമ്മൾ ദൈവത്തോട് അടുത്ത് ചെല്ലണമെന്നുള്ളത് ദൈവത്തിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹമാണ്. ആമേൻ. അപ്പോൾ പരിശുദ്ധാത്മാവിൽ ഏത് നേരത്തും പ്രാർത്ഥിക്കുക. നമുക്ക് ദൈവത്തോട് സംസാരിക്കുവാൻ, ദൈവത്തെ അറിയുവാൻ, ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാനൊക്കെ ഉള്ള അതിമനോഹരമായ ഒരു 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 സോഴ്സാണ്, ഒരു ചാനലാണ് പ്രാർത്ഥന. അപ്പോൾ നമ്മൾ വീഴാതെ വണ്ണം ആ മഹിമാ സന്നിധിയിൽ നിൽക്കണമെങ്കിൽ ഒന്ന്, നമ്മുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നമ്മൾ ആത്മീയ വർധനവ് പ്രാപിക്കണം. രണ്ട്, നമ്മൾ ആത്മാവിൽ പ്രാർത്ഥിക്കുന്നവരായിരിക്കണം, പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുന്നവർ ആയിരിക്കണം. സൺഡേ, ബില്ലി സൺഡേ എന്ന് പറയുന്ന ഒരു ബേസ്ബോൾ പ്ലെയർ, അദ്ദേഹം ഒരു വലിയ പ്രൊഫഷണൽ ബേസ്ബോൾ പ്ലെയർ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ജോലിയൊക്കെ രാജിവെച്ചിട്ട് സുവിശേഷ പ്രസംഗത്തിനായിട്ട് ഇറങ്ങി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വിശ്വാസിയായ കോച്ച് കൊടുത്ത ഉപദേശമാണ്, നീ ഇപ്പോൾ ഒരു പുതിയ മേഖലയിലേക്ക് കാലെടുത്ത് വെക്കുവാണ്, നിനക്ക് തരാനുള്ള ഉപദേശം ഇതാണ്, ദിസ് ഈസ് യുവർ റൂൾസ് ഓഫ് പ്രാക്ടീസ്. നിന്റെ ഇപ്പോൾ ഒരു ഒരു പ്രൊഫഷണൽ അത്ലറ്റ് എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് പ്രാക്ടീസ് ചെയ്യാൻ പ്രത്യേക ചില റൂൾസ് ഒക്കെ ഉണ്ട്. നീ ഈ പുതിയ മേഖലയിലേക്ക് എടുത്ത് വെക്കുമ്പോൾ എനിക്ക് നിനക്ക് തരാനുള്ള ഉപദേശം ഇതാണ്, ദിസ് ഇസ് ദ റൂൾ ഓഫ് പ്രാക്ടീസ്. ഇത് നീ
പരിശീലിച്ചാൽ, ഇത് ഇടപെടാതെ ചെയ്തുകൊണ്ടിരുന്നാൽ നീ ഒരിക്കലും പിന്മാറിപ്പോകത്തില്ല, നീ ഒരിക്കലും പരാജയപ്പെടത്തില്ല. അദ്ദേഹത്തിന് ഈ ബില്ലി സൺഡേ കൊടുത്ത ഉപദേശമാണ് ഒരു ദിവസം 15 മിനിറ്റ് ദൈവത്തോട് സംസാരിക്കണം. ഒരു ദിവസം 15 മിനിറ്റ് ദൈവത്തോട് സംസാരിക്കണം. സ്പീക്ക് ടു ഗോഡ് ഫോർ 15 മിനിറ്റ്സ്. ഓക്കെ, ലെറ്റ് ഗോഡ് സ്പീക്ക് ടു യു ഫോർ 15 മിനിറ്റ്സ്. ആമേൻ. അങ്ങോട്ട് പറഞ്ഞാൽ മാത്രം പോരാ, ലെറ്റ് പ്രേ ടു ഗോഡ് ഫോർ 15 മിനിറ്റ്സ്, ലെറ്റ് ഗോഡ് സ്പീക്ക് ടു യു ഫോർ 15 മിനിറ്റ്സ്. അടുത്ത ഒരു 15 മിനിറ്റ് ദൈവത്തെക്കുറിച്ച് മറ്റ് ആരോടെങ്കിലും പറയണം. ആമേൻ. ലോക പ്രശസ്തനായ ഒരു സുവിശേഷകനാണ് ബില്ലി സൺഡേ. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഇത്രയധികം ആളുകൾ യേശുവിലേക്ക് എനിക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിറകിൽ എനിക്ക് ലഭിച്ച ഈ ഉപദേശമാണ്. ദിവസത്തിൽ വെറും 15 മിനിറ്റ് ഞാൻ ദൈവത്തോട് സംസാരിക്കും, 15 മിനിറ്റ് ദൈവം എന്നോട് സംസാരിക്കാൻ സമയം കൊടുക്കും, 15 മിനിറ്റ് ഞാൻ ആരോടെങ്കിലും ഈ ദൈവത്തെക്കുറിച്ചൊരു ദിവസം പറഞ്ഞിരിക്കും. ആമേൻ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥന വളരെ ആവശ്യമാണ്. പ്രാർത്ഥന ഇല്ലാതെ നമുക്ക് മുൻപോട്ട് പോകാൻ സാധിക്കത്തില്ല. ദൈവത്തിൻ്റെ മുഖം കാണാതെ, ദൈവത്തോട് സംസാരിക്കാതെ, ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാതെ ഒരു നിമിഷവും നമുക്ക്, ഒരു ദിവസം പോലും നമുക്ക് കഴിക്കുവാൻ സാധിക്കുകയില്ല. അങ്ങനെ ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഒരിക്കലും വീഴത്തില്ല. ആമേൻ. നിങ്ങൾക്ക് വീഴുവാൻ സാധ്യമല്ല. അതാണ് ദൈവത്തിൻ്റെ വചനം നമുക്ക് നൽകുന്ന ഉറപ്പ്. അടുത്തതായിട്ട് അപ്പോൾ 1-2 കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചു, പെട്ടെന്ന് പോവാം. 2-1 നമ്മൾ നമ്മുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി, ബിൽഡിംഗ് അപ്പ് യുവർ സെൽഫ് ഓൺ യുവർ മോസ്റ്റ് ഹോളി ഫെയ്ത്ത്, നമുക്ക് തന്നെ ആത്മീയ വർദ്ധന വരുത്തണം. 2, നമ്മൾ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കണം. 3, നിത്യജീവനായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കരുണയ്ക്കായി കാത്തിരുന്നുകൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചുകൊള്ളുവിൻ. നമുക്ക് ഇതെല്ലാം നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് പറയുന്നത്. ഇതെല്ലാം വിശ്വാസത്തിൽ പണിയേണ്ടത് നമ്മളാണ്, പ്രാർത്ഥിക്കേണ്ടത് നമ്മളാണ്. ഇവിടെ പറയാണ്, ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചുകൊള്ളുവിൻ. 3, കീപ് യുവർ സെൽഫ് ഇൻ ദ ഫേവർ ഓഫ് ഗാഡ്. ആമേൻ. ദൈവത്തിൻ്റെ പ്രസാദത്തിനകത്ത് നിങ്ങളെ തന്നെ കാത്തുകൊള്ളു. ഇത് ഞാൻ പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കുമ്പോൾ ഞാൻ ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ഞാൻ ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യണം അല്ലേ. അതായത് ദൈവത്തിനെന്നിൽ പ്രസാദം വരുന്ന ഒരു സ്ഥലത്ത് ഞാൻ ഇരിക്കണം, അപ്പോഴാണ് ദൈവത്തിനോട് എന്നോട് പ്രസാദം വരുന്നത്. നോ നോ. കർത്താവ് എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ട്. ദൈവം എല്ലാവരും നമ്മളെ എല്ലാവരെയും ദൈവം ഒരുപോലെ ഒരുപോലെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ പലർക്കും പറ്റാത്തതെന്നറിയാമോ? ദൈവത്തിന് നമ്മളോടുള്ള സ്നേഹം, ഇറ്റ് ഇസ് കോൺസ്റ്റന്റ്. അതിന് യാതൊരു വ്യത്യാസമില്ല. യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായത്തിൻ്റെ 13-ാം വാക്യം നമ്മൾ നേരത്തെ ഒരു പ്രാവശ്യം ചിന്തിച്ചതാണ്. അവസാന അത്താഴത്തിൻ്റെ 13-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം, പെസഹ പെരുന്നാളിന് മുമ്പേ താൻ ഈ ലോകം വിട്ട് പിതാവിൻ്റെ അടുക്കൽ പോകുവാനുള്ള നാഴിക വന്ന് യേശു അറിഞ്ഞിട്ട് ലോകത്തിൽ തനിക്കുള്ളവരെ സ്നേഹിച്ചതുപോലെ അവസാനത്തോളം വരെ സ്നേഹിച്ചു അല്ലേ. ഗോഡ്സ് ലവ് ഇസ് കോൺസ്റ്റന്റ്. ആമേൻ. ഇത് നമുക്കെല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയുന്നത് പക്ഷെ ഒരേ രീതിയിലല്ല. ദൈവത്തിൻ്റെ സ്നേഹം കോൺസ്റ്റന്റ് ആണ്. ദൈവം എല്ലാവരും ഒരുപോലെയാണ് സ്നേഹിക്കുന്നത്. പക്ഷെ ആ സ്നേഹത്തിൽ നമുക്ക് എത്രത്തോളം ആനന്ദിക്കാൻ കഴിയുന്നുണ്ട്, നമുക്കെത്രത്തോളം ആ സ്നേഹം ആസ്വദിക്കാൻ കഴിയുന്നുണ്ട് എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. ആമേൻ. ദൈവത്തിൻ്റെ സ്നേഹത്തിന് യാതൊരു കുറവുമില്ല. ദൈവം നിങ്ങൾ എന്തെങ്കിലും ചെയ്തതുകൊണ്ടല്ല ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നത്, എന്തെങ്കിലും ചെയ്യാതിരുന്നത് കൊണ്ടല്ല ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നത്. ദൈവം സ്നേഹമായതുകൊണ്ട് ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ഗോഡ് ഇസ് ലവ് ആൻഡ് സോ ഹി ലവ്സ് യു. നമുക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ സ്നേഹം ഒരേ അളവിലാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ പലപ്പോഴും പലർക്കും തോന്നുന്നത്, ഐ കനോട്ട് എൻജോയ് ദ ലവ് ഓഫ് ഗോഡ്. ദൈവത്തിൻ്റെ പ്രസാദം എനിക്കങ്ങോട്ട് ഫീൽ ചെയ്യുന്നില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഇവിടെ നല്ല ക്ലൈമറ്റാണ് അല്ലേ, നല്ല ക്ലൈമറ്റ്, നല്ല കാലാവസ്ഥയാണ്. ഇതാക്ക് ഉച്ചക്കൊക്കെ അങ്ങോട്ട് ഇറങ്ങി നിന്നാലും സൂര്യൻ്റെ ചൂടൊന്നും അധികമില്ല. ഒരു നല്ല സുഖമുള്ള ചൂടാണ്. നമുക്കറിയാം ഈ യൂറോപ്യൻസൊക്കെ വെളുത്ത തൊലിയുള്ള ആൾക്കാരൊക്കെ ഈ സൂര്യൻ്റെ പ്രകാശം കിട്ടാൻ വേണ്ടി ബീച്ചിലൊക്കെ പോയി അല്പവസ്ത്രധാരികളായിട്ടൊക്കെ അവിടെ കിടക്കും അല്ലേ. എന്തിനാണ്? ദേ വോണ്ട് ആ സൂര്യൻ്റെ ആ പ്രകാശം അവർക്ക് വേണം. ദേ നീഡ് വൈറ്റമിൻ ഡി. അത് അവർ ദേ നീഡ് എ ടാൻ. And they enjoy that sun. അല്ല, അവർക്ക് ആ സൂര്യൻ്റെ പ്രകാശത്തിൽ, ആ വെയിലിൽ, ആ ഇളം ചൂടിലൊക്കെ അങ്ങനെ കിടക്കുന്നത്, ദേ എൻജോയ് ദാറ്റ് അല്ലേ. നമുക്ക് എല്ലാവർക്കും സാധിക്കുന്ന കാര്യമാണ്. നമ്മളെല്ലാവരും വെളിയിലോട്ട് ഇറങ്ങി നിന്നാൽ വി ക്യാൻ എൻജോയ് ദാറ്റ് സൺ അല്ലേ. ആ നല്ല
വെയില് നമുക്കൊക്കെ ആവശ്യമാണ് വൈറ്റമിൻ ഡി സൂര്യനിൽ നിന്ന് കിട്ടും. ഇപ്പൊ പലരും ഗുളിക രൂപത്തേക്ക് അത് കഴിക്കുന്നത്, നിങ്ങൾ വൈറ്റമിൻ ഡി ഗുളിക ഒന്നും കഴിക്കണമല്ലോ. കുറച്ച് ഒരു അര മണിക്കൂർ എല്ലാ ദിവസവും വെയിൽ കൊണ്ടാൽ അതുകൊണ്ടുള്ള എല്ലാ പ്രശ്നങ്ങളും തീരും. കുറച്ച് വെളിയിലോട്ടൊന്ന് ഇറങ്ങി നിന്നാൽ മതി. യു ക്യാൻ എൻജോയ് ദ സൺ. ആമേൻ. പക്ഷെ ഞാന് വെളിയിലോട്ടൊന്ന് ഇറങ്ങി നിൽക്കുമ്പോഴേ ദേ ഇതുപോലൊരു സാധനം എൻ്റെ ഉണ്ടെങ്കിൽ, ഇതുപോലൊരു സാധനം പിടിച്ചുകൊണ്ടാണ് ഞാൻ വെളിയിലോട്ട് ഇറങ്ങി നിൽക്കുന്നതെങ്കിൽ സൂര്യൻ അവിടെ ഉണ്ട്, പക്ഷെ ഐ കനോട് എൻജോയ് ദ സൺ. ഈ സൂര്യന്റെ പ്രകാശവും ചൂടും ഒന്നും എനിക്ക് കിട്ടത്തില്ല. എന്താണെന്നറിയോ, ഞാനൊരു സാധനം എടുത്ത് എൻ്റെ തലയ്ക്ക് മേളിൽ പിടിച്ചേക്കുവാണ്. ദാറ്റ്സ് വൈ ഐ കനോട്ട് എൻജോയ് ദ സൺ. അല്ലാതെ സൂര്യൻ ഇല്ലാത്തതുകൊണ്ടല്ല, സൂര്യൻ എന്നോട് എന്തെങ്കിലും വിരോധം ഉണ്ടല്ലോ ഉള്ളതുകൊണ്ടല്ല, സൂര്യന്റെ പ്രകാശത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടല്ല. ബിക്കോസ് ഐ എം ഹോൾഡിങ് എൻ അംബ്രേല. ആമേൻ. നമ്മൾ വചനത്തിൽ നോക്കിയാൽ ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞതാണിത്, ഈ അവസാന അത്താഴത്തിന്റെ സമയത്ത് അവിടെ ആ 13-ാം അധ്യായത്തിൽ 1-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, അവൻ ലോകത്തിൽ തനിക്കുള്ളവരെ സ്നേഹിച്ചതുപോലെ അവസാനത്തോളം അവരെ സ്നേഹിച്ചു. അല്ലെ, യേശുവിൻ 12 ശിഷ്യന്മാരുമാണ് ആ മാളിക മുറിക്കകത്തുണ്ടായിരുന്നത്. ഈ 12 പേരെ യേശു ഒരുപോലെയാണ് സ്നേഹിച്ചത്. അല്ലേ, വചനം പറയുന്നത് 12 പേരെയും യേശു ഒരുപോലെയാണ് സ്നേഹിച്ചത്. അതിനാ സ്നേഹത്തിന് ഒരു ഏറ്റക്കുറച്ചുള്ളൂ. ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞതാണ്, അവര് അത്താഴത്തിന് ഇരിക്കുമ്പം ഇങ്ങനെ ഈ മേശമേൽ ഇങ്ങനെ കൈവച്ച് ഇങ്ങനെ ചെരിഞ്ഞാണ് ഇരിക്കുന്നത് ഓരോരുത്തർ. യേശു കൂടിയിരിക്കുന്നു, യേശുവിൻ്റെ മാറോട് ചേർന്നാണ് ആരിരിക്കുന്നത്? യോഹന്നാൻ ഇരിക്കുന്നത്. അപ്പൊ യേശുവിൻ്റെ മാറ് വേറൊരാളുടെ മാറിലോട്ട് ചേർന്ന് ആ വ്യക്തി ആരാന്നറിയാമോ? അദ്ദേഹത്തിൻ്റെ പേരാണ് യൂത. ഈ പുസ്തകം എഴുതിയാളല്ല, മറ്റേ യൂത. അദ്ദേഹമാണ് മറ്റേ യൂത. യോഹന്നാൻ ഇവിടെ, യേശുവിടെ അപ്പുറത്ത് വേറെ യൂത ഇരിക്കുകയാണ്. ആമേൻ. യേശുവിൻ്റെ സ്നേഹം എല്ലാവർക്കും ഒരുപോലെയാണ്. പക്ഷേ ഇത് ആൾക്കാർ റിസീവ് ചെയ്യുന്നത് കണ്ടോ? യോഹന്നാൻ എഴുതും പറഞ്ഞു, യേശു സ്നേഹിച്ച ശിഷ്യൻ, യേശു സ്നേഹിച്ച ശിഷ്യൻ എന്നാ യോഹന്നാൻ പറയുന്നത്. യേശു ആ സ്നേഹത്തിൽ യോഹന്നാൻ അങ്ങ് എൻജോയ് ചെയ്യുക, യോഹന്നാൻ അങ്ങ് നീന്തി തുടിക്കുക. എന്നാൽ യേശു ഒരുത്തന്റെ നെഞ്ചത്തോട് ചാരിയിരിക്കുക. അവൻ ചിന്തിക്കുന്നത്, ഇവിടെ നിന്ന് ഇപ്പൊ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ 30 വെള്ളിക്കാശ് കിട്ടും, അതുകൊണ്ട് എന്ത് വാങ്ങിക്കാന്നാണ് അവൻ ചിന്തിക്കുന്നത്. അവൻ ഈ യേശുവിന്റെ സ്നേഹം ഒരേ രീതിയിലാണെങ്കിലും ഈ രണ്ടാളുകൾ അത് സ്വീകരിക്കുന്നത് രണ്ട് വ്യത്യസ്ത തലങ്ങളിലാണ്. അവൻ അപ്പൊ പലപ്പോഴും നമുക്ക് ഈ സ്നേഹം രുചിക്കാൻ പറ്റാത്ത, നമുക്ക് ഈ സ്നേഹം ആസ്വദിക്കാൻ പറ്റാത്തത് നമ്മൾ പലതും കൊണ്ട് ഇതിനെ മറയ്ക്കുന്നതുകൊണ്ടാണ്. നമ്മുടെ പലവിധമായ ചിന്തകൾ കൊണ്ട് ആ ദൈവ സ്നേഹത്തിൽ നമ്മൾ തന്നെത്താനെ സൂക്ഷിക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും നമുക്കത് ആസ്വദിക്കാൻ കഴിയാതെ പോകുന്നത്. അപ്പോൾ 3-ാമതായിട്ട് അപ്പോസ്തലനായ യൂദ അവിടെ പറയുകയാണ്, നിങ്ങൾ കീപ് യുവർ സെൽഫ് ഇൻ ദ ഫേവർ, കീപ് യുവർ സെൽഫ് ഇൻ ദ ലവ് ഓഫ് ഗോഡ്. അല്ലെ, ഒന്ന് നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾ ആത്മീയ വർദ്ധന പ്രാപിക്കണം. രണ്ട്, നിങ്ങൾ ആത്മാവിൽ, പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കണം. 3, കീപ് യുവർ സെൽഫ് ഇൻ ദ ഫേവർ. 4, കീപ് എക്സ്പെക്ടിങ് ഫോർ ദ ഫ്യൂച്ചർ. അല്ലെ, നിങ്ങൾ നമ്മുടെ നിത്യജീവനായിട്ട് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് കാത്തിരിക്കണം. ഹല്ലേലൂയ. ഈ ക്രിസ്ത്യാനികൾക്കുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്, എന്ത് കണ്ടാലും നമ്മൾ അതിനെ കർത്താവിൻ്റെ 2-ാം വരവായിട്ട് അങ്ങ് അങ്ങ് കണക്ട് ചെയ്യും. അല്ലെ, എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് അടയാളമാണോ, അത് ഇതിൻ്റെ വരവിൻ്റെ അടയാളമാണോ? പലരും നമ്മളെ കളിയാക്കാറുണ്ട്, ഇത് എന്ത് കണ്ടാലും കർത്താവ് വരാറായോ, ഇല്ല ജാതികളൊക്കെ ചോദിക്കാറ് നിങ്ങളിത് എന്ത് കണ്ടാലും അത് യേശു ക്രിസ്തുവിൻ്റെ വരവിൻ്റെ അടയാളം അടയാളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതോ ചെയ്യാൻ നമ്മളങ്ങനെ ആയിപ്പോയി. ആമേൻ. നമ്മുടെ സ്വഭാവം അതായിപ്പോയി. കാരണം നമ്മുടെ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ വീണ്ടും വരും നിങ്ങളെ ചേർക്കാൻ, അതിൻ്റെ ലക്ഷണങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ എന്തൊക്കെ കണ്ടാലും, അപ്പം ഒരു ഒരു ഗവൺമെൻറ് മാറിയാൽ അവിടെ ആരെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാലൊക്കെ നമ്മൾ അന്നേരം ചിന്തിക്കുന്നത് സമയമായോ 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 എന്നാണ്. സത്യത്തിൽ അതൊരു നല്ല സ്വഭാവമാണ്. കാരണം ഇപ്പം ഞാൻ ഇപ്പം നമ്മൾ നമുക്കങ്ങ് അറിയാം, ഈ നമ്മൾ ഈ മീറ്റിങ്ങിന് ആമേൻ പറയുന്നതിന് മുമ്പ് കർത്താവ് വരും എന്ന് നമ്മളങ്ങ് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഇരിക്കുന്ന പോലെ നിങ്ങൾ ഇരിക്കൂ. ആമേൻ. ഈ ക്യാമറ ഓഫ് ചെയ്ത് വെച്ചേക്കുന്നവരൊക്കെ ഇങ്ങനെ ഓഫ് ചെയ്ത് വെച്ചേക്കോ. ക്യാമറ ഓൺ ചെയ്തവർ എല്ലാം സ്വർഗത്തിൽ പോകും, ബാക്കി ആരും പോകത്തില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്ന് പറയുന്നത് പോലെയാണ് ആദിമ സഭ, 1-ാം നൂറ്റാണ്ടിലെ സഭ അവർ നടന്നത്. അലക്സാണ്ടർ മക്ലാർ എന്ന ഒരു ആള് അദ്ദേഹം ഇതേക്കുറിച്ച് പറഞ്ഞിരുന്നത്, പ്രിമിറ്റീവ് ചർച്ച് തോട്ട് ബോസ്റ്റ് അബൌട്ട് ദ സെക്കൻഡ് കമ്മിങ് ഓഫ് ജീസസ് ദാൻ അബൌട്ട് ഡെത്ത് ഓർ അബൌട്ട് ഹെവൻ. അവർ മരണത്തെക്കുറിച്ച് സ്വർഗത്തെക്കുറിച്ചൊന്നുമല്ല, അവർ ഏറ്റവും കൂടുതൽ സംസാരിച്ചത് കർത്താവിൻ്റെ 2-ാമത്തെ വരനെ കുറിച്ചാണ്. ദേ വർ നോട്ട് ലുക്കിംഗ് അറ്റ് എ ക്ലെഫ്റ്റ് ഇൻ ദ ഗ്രൗണ്ട് വിച്ച് ഇസ് കോൾഡ് ഗ്രേവ്. അല്ലെ, ഒരു ഭൂമിയിൽ ഒരു കുഴി വെട്ടി അതിനകത്ത് മരിച്ചടക്കപ്പെടുന്നതിനെ കുറിച്ചല്ല അവർ ചിന്തിച്ചത്. ദേ വർ ലുക്കിംഗ് ഫോർ എ ക്ലീവേജ് ഇൻ സ്കൈ വിച്ച് ഇസ് കോൾഡ് ഗ്ലോറി. അല്ലെ, സ്വർഗം തുറന്ന്
തേജസ് ഇറങ്ങി വരുന്നത് നോക്കിയാണ് അവർ ഇരുന്നത്. അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും യാതൊരു ചിന്തയും ഇല്ലായിരുന്നു. ആൻഡ് ദേ വർ നോട്ട് വെയിറ്റിംഗ് ഫോർ ദി അണ്ടർടേക്കർ. അണ്ടർടേക്കർ എന്ന് പറഞ്ഞാൽ ഈ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഫ്യൂണറൽ ഹൗസിൽ കൊണ്ട് നമ്മുടെ ബോഡി അങ്ങ് പിന്നെ അവിടെ ഉള്ളവരാണ് ഈ ശരീരമൊക്കെ ഒരുക്കി പൊതുദർശനത്തൊക്കെ വെക്കുന്നത്. ദാറ്റ്സ് കോൾഡ് അണ്ടർടേക്കർ. ദേ വർ നോട്ട് ലുക്കിംഗ് ഫോർ ദി അണ്ടർടേക്കർ, ബട്ട് ദേ വർ ലുക്കിംഗ് ഫോർ ദി അപ്പർ ടേക്കർ. ആമേൻ, ഹല്ലേലൂയ. ഇതാണ് ഒരു ക്രിസ്ത്യാനിയുടെ പ്രത്യാശ. കർത്താവ് എപ്പോൾ വരും എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പ്രത്യാശ. ഇതാണ് നമ്മുടെ ഭാഗ്യകരമായ പ്രത്യാശ. ദ ബ്ലെസ്ഡ് അഷുറൻസ് ദാറ്റ് വി ഹാവ്. നമ്മൾ കർത്താവിൻ്റെ വരവിനെ നോക്കി പാർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോസ്തലനായ യോഹന്നാൻ പറയുന്നത് നമ്മളെ തന്നെ വിശുദ്ധിയിൽ സൂക്ഷിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ഇതാണ്. ആമേൻ. യോഹന്നാൻ്റെ ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ ഒന്നുപോലെ വായിക്കാം. കാൺമീൻ, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. അങ്ങനെ തന്നെ നാം ആകുന്നു. ലോകം അവനെ അറിഞ്ഞിട്ടില്ലായിക്കൊണ്ട് നമ്മയും അറിയുന്നില്ല. പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു. നാം ഇന്നതാകും എന്ന് ഇതുവരെ പ്രത്യക്ഷമായില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശന്മാരാകും എന്ന് നാം അറിയുന്നു. കർത്താവ് പ്രത്യാശ വരവിനെ കുറിച്ചാണ് യോഹന്നാൻ പറയുന്നത്. അവിടെ മൂന്നാമത്തെ വാക്യം പറയണം, അവനിൽ ഈ പ്രത്യാശയുള്ളവനെല്ലാം അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ നിർമ്മലീകരിക്കുന്നു. ആമേൻ. ദിസ് ഇസ് ദ ബെസ്റ്റ് വേ ടു കീപ് യു പ്യൂരിഫൈഡ്. ഒരു നിർമ്മല ജീവിതം ജീവിക്കുവാൻ ഏറ്റവും നമ്മളെ പ്രേരിപ്പിക്കുന്നതെന്ന് അറിയുമോ? കർത്താവിൻ്റെ വരവിനായുള്ള പ്രത്യാശ. കർത്താവ് ഇപ്പോൾ വന്നാൽ ഞാൻ കർത്താവിനോട് കൂടെ പോകും. അങ്ങനെ ഒരു ബോധമുള്ളവൾ തന്നെ തന്നെ നിർമ്മലീകരിക്കും. വേറെ ആരും ഒന്നും പറയണ്ട, അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്നും പറഞ്ഞ് ആരും പുറകെ നടക്കേണ്ട കാര്യമില്ല. ദേ പ്യൂരിഫൈ ദംസെൽഫ്. എവ്രി മാൻ ദാറ്റ് ഹാസ് ദിസ് ഹോപ്പ് ഇൻ ഹിം പ്യൂരിഫൈസ് ഹിംസെൽഫ് ഈവൻ ആസ് ഹീ ഇസ് പ്യുവർ. ആമേൻ. അപ്പൊ നമുക്ക് എന്ത് വേണം? നമുക്ക് വി ഹാവ് ടു ഹാവ് എൻ എക്സ്പെക്ടേഷൻ ഓഫ് ദ ഫ്യൂച്ചർ. ഭാവിയെക്കുറിച്ചുള്ള ഒരു പ്രത്യാശ വേണം. അഞ്ചാമതായിട്ട് അവിടെ പറയുകയാണ്, നിങ്ങൾ ചിലരെ തീയിൽ നിന്ന് വലിച്ചെടുക്കണം അല്ലെ. ഈ വിശ്വാസമില്ലാത്തവരെ യു ഹാവ് ടു കീപ് റീച്ചിങ് ഔട്ട് ടു ദം. അവരോട് അവരെ പിന്നെയും ഈ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കണം. ഞാൻ ഒരിക്കൽ പറഞ്ഞതാണ്, നോമൻ ഗീസ്ലർ ലോക പ്രശസ്തനായ ഒരു അപ്പോളജിസ്റ്റാണ് അദ്ദേഹം. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഒരു നിരീശ്വരവാദ കുടുംബത്തിലാണ് ജനിച്ചത്. അവരുടെ മാതാപിതാക്കൾക്ക് ദൈവത്തിലൊന്നും വിശ്വാസമില്ല. പക്ഷേ അവരുടെ അടുത്തുള്ള ഒരു കുടുംബം, അവർ ഭയങ്കര ദൈവവിശ്വാസികളാണ്. അപ്പോൾ അവർ വന്ന് ഇവരോട് ചോദിച്ചു, നിങ്ങളുടെ മകനെ ഞങ്ങളുടെ കൂടെ പള്ളിയിൽ അയക്കാം, ഞങ്ങളുടെ സൺഡേ സ്കൂളിൽ വിടാമോ? അവർ ചോദിച്ചാൽ, നമുക്ക് വിശ്വാസമൊന്നുമില്ല, പിന്നെ ഇവന് വിശ്വാസം വേണമെങ്കിൽ വന്നോട്ടെ, നമുക്ക് വിരോധമൊന്നുമില്ല, ഒന്നുമില്ലെങ്കിൽ ഞായറാഴ്ച ഒരു ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കുമല്ലോ, എത്ര സ്വസ്ഥതയുണ്ടല്ലോ എന്ന് വിചാരിച്ചാൽ അവർ ചോദിച്ചൊക്കെ എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ഈ നോമൻ ഗീസ്ലറെ കൊണ്ട് ഈ കുടുംബം എല്ലാ ഞായറാഴ്ചയും ചർച്ചിൽ പോവും, സൺഡേ സ്കൂളിൽ കൊണ്ട് ചെല്ലും, അവിടെ ഇരിക്കും. നോമൻ ഗീസ് പറഞ്ഞത്, ഏതാണ്ട് 400 പ്രാവശ്യം ഞാൻ അവരോട് കൂടെ സൺഡേ സ്കൂളിൽ പോയിട്ടുണ്ട്. 400 പ്രാവശ്യം, 399 തോന്നുന്നു, 399 പ്രാവശ്യം ഈ കുടുംബം എന്നെ കൊണ്ട് സൺഡേ സ്കൂളിൽ പോയിട്ടുണ്ട്. ദാറ്റ് ഇസ് അബൌട്ട് ലൈക്ക് 8 ഇയേഴ്സ് അല്ലേ. 52 ഞായറാഴ്ച ഒരു ദിവസം, 400 ദിവസം ആകുമ്പോഴത്തേക്ക് ഏതാണ്ട് 8 വർഷം ഈ കുടുംബം നോമൻ ഗീസ്ലറെയും കൊണ്ട് ഈ സൺഡേ സ്കൂളിൽ പോയിട്ടുണ്ട്. 400-ാമത്തെ പ്രാവശ്യമാണ് നോമൻ ഗീസ് തൻ്റെ ജീവിതം യേശുവിന് സമർപ്പിച്ചത്. ഈ 399 പ്രാവശ്യം പോയിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു വ്യത്യാസം വന്നിട്ടില്ല. 400-ാമത്തെ പ്രാവശ്യമാണ് ആ വ്യക്തി യേശുവിന് തൻ്റെ ഹൃദയത്തെ നൽകിയത്. അദ്ദേഹം വളരെ വലിയ നിലയിൽ ദൈവത്തിന് ആ മനുഷ്യനെ ഈ ലോകത്തിൽ ഉപയോഗിക്കാൻ കഴിഞ്ഞെന്താണെന്നറിയാമോ? ഈ 399 പ്രാവശ്യവും ഇവരെ ഇയാളെ വിളിച്ചുകൊണ്ട് സൺഡേ സ്കൂളിൽ പോകാൻ ആ കുടുംബം കാണിച്ച ത്യാഗ സന്നദ്ധതയാണ്. ആമേൻ. സോ കീപ് റീച്ചിങ് ഔട്ട് ടു ദ ഫെയ്ത്ത്ലെസ് അല്ലേ. വിശ്വാസമില്ലാത്തവർക്ക് അവരെ ചേർത്തുകൊള്ളു. അവിടെ പറയുന്നത്, ചിലരെ തീയിൽ നിന്ന് സംശയിക്കുന്നവരായ ചിലരോട് കരുണ ചെയ്യുവിൻ, ചിലരെ തീയിൽ നിന്ന് വലിച്ചെടുത്ത് രക്ഷിക്കുവിൻ, ചിലർക്ക് ഭയത്തോടെ കരുണ കാണിക്കുവിൻ. ആമേൻ. നമ്മളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ വീഴാതെ വണ്ണം, വീണ് പോകാതെ വണ്ണം, വീണ് നശിക്കാതെ വണ്ണം, നമ്മെ തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തണം എന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. കറ ചുളുക്കം വാട്ടമൊന്നുമില്ലാതെ നമ്മളെ ദൈവസേനയിൽ നിർത്തണം എന്നുള്ളതാണ് ദൈവത്തിൻ്റെ നമ്മളെക്കുറിച്ചുള്ള ആഗ്രഹം.
എന്നാൽ നമുക്കതിന് പ്രാപ്തി വരണമെങ്കിൽ നമ്മളത് നമുക്കത് നമ്മുടെ ജീവിതത്തിൽ അത് നടത്തിയെടുക്കണമെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്തെങ്കിലേ പറ്റുള്ളൂ. വി ഹാവ് ടു ബിൽഡ് ആർ സെൽഫ് ഓൺ ദ മോസ്റ്റ് ഹോളി ഫെയ്ത്ത്. വി ഹാവ് ടു കീപ് പ്രേയിങ് ഇൻ ദ ഹോളി സ്പിരിറ്റ്. വി ഹാവ് ടു കീപ് ആർ സെൽഫ്സ് ഇൻ ദ ലവ് ഓഫ് ഗോഡ്. വി ഹാവ് ടു കീപ് എക്സ്പെക്ടിങ് ഫോർ ദ സെക്കൻഡ് കമ്മിങ് ഓഫ് ജീസസ് ക്രൈസ്റ്റ്. വി ഹാവ് ടു കീപ് റീച്ചിങ് ഔട്ട് ടു അതർ പീപ്പിൾ. ആമേൻ. നമ്മൾ ഒരു പുതിയ വർഷത്തിലോട്ട് കടക്കുകയാണ്. ഈ പുതിയ വർഷം ദൈവം നമ്മളെക്കുറിച്ച് എന്താഗ്രഹിക്കുന്നു, എല്ലാവരും റെസൊല്യൂഷൻസ് ഒക്കെ എടുക്കുന്ന സമയമാണ് അല്ലേ. മൂന്നാം തീയതി എല്ലാവരുടെയും റെസൊല്യൂഷൻ എടുക്കുന്നതിൻ്റെ തിരക്കാണ്. ആരണ്ട് പറഞ്ഞതുപോലെ അടുത്ത മാസം ഒന്നാം തീയതി ഭയങ്കര തിരക്കാണ്. ഞാൻ ഡിസംബറിൽ ആദ്യം തന്നെ എല്ലാ റെസൊല്യൂഷൻ എടുത്തുന്നൊക്കെ ചില പോസ്റ്റൊക്കെ കാണാനിടയായി. ഒന്നാം തീയതിക്ക് വരെ വെച്ചോണ്ടിരിക്കേണ്ട കാര്യമായി യു ക്യാൻ ടേക്ക് ദ റെസൊല്യൂഷൻ നൗ. ദൈവം എന്നെക്കുറിച്ച് എന്താണ് ആഗ്രഹിക്കുന്നത്, എനിക്ക് എന്നെക്കുറിച്ച് ദൈവത്തിൻ്റെ ആഗ്രഹം, ഞാൻ വീണു പോകാതെ, ഞാൻ നഷ്ടപ്പെട്ടു പോകാതെ എന്നെ തൻ്റെ സന്നിധിയിൽ നിർത്തണമെന്ന് ദൈവത്തിൻ്റെ ആഗ്രഹമെങ്കിൽ അതിനുവേണ്ടി ഞാൻ എന്തു ചെയ്യണം? ആമേൻ. ഞാൻ കർത്താവ് ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്ത് ദൈവത്തിന് പ്രയോജനപ്പെടുന്നവളായി ഈ പുതിയ വർഷം മാറും എന്നൊരു തീരുമാനത്തോടെ നമുക്ക് ഓരോരുത്തർക്കും ആയിരിക്കാം. ദൈവമായ കർത്താവ് ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഗോഡ് ബ്ലെസ് യു. ഗ്രേസ് ബി വിത്ത് യു. നാളെ വൈകിട്ട് ഇതേ സമയത്ത് നമുക്ക് മീറ്റിംഗ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. പാസ്റ്റർ എബ്രഹാം ആയിരിക്കും ശുശ്രൂഷിക്കുന്നത്. മറ്റന്നാൾ നമ്മുടെ സാക്ഷ്യങ്ങൾ, അതുപോലെ നമ്മൾ കൃതസന്നിധിയിൽ ദൈവം ചെയ്ത നന്മകളെ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് ആത്മാവിൽ പ്രാർത്ഥിക്കുന്ന ഒരു രാത്രിയായി അതിനെ വേർതിരിച്ചിരിക്കുന്നു. 31-ാം തീയതി വൈകിട്ട് എല്ലാവരും 9 മണിക്ക് തന്നെ ഹാളിൽ എത്തിച്ചേരുക, 9 മണിക്ക് മുമ്പായിട്ട് എത്തിച്ചേരുക. നമുക്ക് സമയം വളരെ കുറവാണ്. എത്രയും പെട്ടെന്ന് മീറ്റിംഗ് ആരംഭിച്ച് 1 മണിക്ക് തന്നെ കാര്യങ്ങളെല്ലാം തീർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവരും അതിനായി ഒരുങ്ങി കടന്നു വരിക എന്ന സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സമയത്ത് ബ്രദർ രാജീവ് പ്രാർത്ഥിക്കും. പാസ്റ്റർ എബ്രഹാം ആശീർവാദം പറഞ്ഞ് മീറ്റിംഗ് അവസാനിപ്പിക്കും. ദൈവമേ, സ്തോത്രം കർത്താവേ. സർവശക്തി ഞങ്ങൾ നല്ല ദൈവമേ, നല്ല സമയത്തിനാ പിതാവ് നന്ദിയോട് സ്തോത്രം ചെയ്യും കർത്താവേ. നിന്റെ മക്കളാവുന്ന ഞങ്ങൾ കർത്താവ് ഞങ്ങളുടെ സന്നിധിയിലായിരിക്കാൻ തുടങ്ങണം കർത്താവേ. അങ്ങനെ ആരാധിക്കുവാനും കർത്താവ് അങ്ങയുടെ വചനം കേൾക്കുവാനും നീ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അവസരത്തിനാ പിതാവ് നന്ദിയോട് സ്തോത്രം ചെയ്യും കർത്താവേ. അനേകര കർത്താവെ, ലോകത്തിന്റെ മോഹത്തിന്റെ പുറകെ പോകുമ്പോൾ കർത്താവെ, ഞങ്ങളെ കർത്താവെ കരുതുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവിന്റെ സന്നിധിയിലായിരിക്കാൻ തുടങ്ങണം കർത്താവെ. ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ നീ ഒരു ദിവസം കൂടി കർത്താവ് ഒരിക്കാനാണ് നന്ദിയോട് സ്തോത്രം കർത്താവെ. ഇതിന്റെ മഹത്വം കർത്താവ് ഞങ്ങൾ അറിയുന്നു കർത്താവെ. ഞങ്ങളുടെ സന്നിധിയിൽ കർത്താവ് ഞങ്ങൾ ചെലവഴിക്കുന്ന ദിവസം സമയങ്ങൾ കർത്താവ് ഞങ്ങൾക്ക് പ്രയോജനമാണെന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവെ. ഇത് ഞങ്ങളെ കരുതുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ഞങ്ങളുടെ ചർച്ചിന്റെ കർത്താവെ, ഫാസ്റ്റിംഗ് പ്രയർ കർത്താവെ, അങ്ങയുടെ കരത്തിൽ സമർപ്പിച്ച പ്രാർത്ഥി കർത്താവെ. ഈ ഫാസ്റ്റിംഗ് പ്രയറിന്റെ ദിവസങ്ങളിൽ കർത്താവ് ഞങ്ങളെ തന്നെ ഒന്ന് ശോധനം ചെയ്ത് കർത്താവെ ഒന്നുകൂടി ആത്മാവിൽ പുതുക്കി കർത്താവെ ദൈവത്തോട് കൂടുതൽ ചേർന്നിരിക്കുക തക്കണം കർത്താവെ. ഞങ്ങൾ ഓരോരുത്തരെയും പിതാവെ നീ ഇടയാക്കണം കർത്താവെ. ഞങ്ങൾ ഓരോ പ്രയർ വെക്കുമ്പോൾ കർത്താവിന്റെ ഉദ്ദേശം കർത്താവെ ഞങ്ങളുടെ ഭൗതികമായ നന്മകൾ ലഭിക്കുവാനല്ല കർത്താവെ, അങ്ങോട്ട് കൂടുതൽ ചേർന്നിരിക്കുവാൻ തക്കണം കർത്താവെ. ഞങ്ങളെ കർത്താവെ വീണ്ടെടുത്ത് ദൈവത്തെ ഒന്ന് ആരാധിക്കുവാൻ എന്റെ ദൈവത്തോടുള്ള സ്നേഹത്തിൽ എന്റെ ദൈവത്തോടുള്ള നന്ദിയിൽ കൂടുതലായിരിക്കാൻ തക്കണം കർത്താവെ. ഓരോ പ്രയറുകളും കർത്താവെ ഇടയാക്കണം കർത്താവെ. ഇവിടെ ആയിരിക്കുന്ന ഓരോരുത്തരെയും ഞങ്ങളുടെ കരുതൽ സമർപ്പിച്ച് ആർത്തി കർത്താവെ. ഫാസ്റ്റിംഗ് എടുക്കുന്ന ഓരോന്നിന്റെ മക്കളെയും സമർപ്പിക്കുന്ന കർത്താവെ, അവരെ നീ ബലപ്പെടുത്തണമേ കർത്താവെ. അവരുടെ ശരീരത്തെ കർത്താവ് ബലപ്പെടുത്തണമേ. അവരുടെ ആത്മാവിനെ തൃപ്തീകരിക്കണം കർത്താവെ. ഈ ദിവസങ്ങൾ കർത്താവെ ഞങ്ങളുടെ വചനത്തെ കർത്താവ് ഞങ്ങളുടെ വചനത്തിൽ കൂടി കേട്ട പോലെ കർത്താവെ വിശ്വാസത്തിൽ കൂടുതൽ ഉറച്ച് കർത്താവെ എന്റെ ദൈവത്തോട് കൂടുതൽ പറ്റിച്ചേർന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ എന്ത് തീരുമാനം എടുത്താലും കർത്താവെ അത് അങ്ങയുടെ ആലോചന ചോദിച്ചുകൊണ്ട് ജീവൻ തക്കണം ഞങ്ങൾ ഇടയാക്കണം കർത്താവെ. മാനുഷികമായ കർത്താവ് ചിന്തകളല്ല കർത്താവെ ഞങ്ങളെ എത്രത്തോളം നടത്തിയ ഒരു ദൈവത്തോട് ആലോചന ചേർത്തുകൊണ്ട് കർത്താവെ ജീവിക്കാൻ തക്കണം ഞങ്ങൾ ഇടയാക്കണം കർത്താവെ. ഞങ്ങളുടെ അങ്ങയുടെ മുഖത്തേക്ക് നോക്കി ജീവിക്കാൻ തക്കണം ഓരോരുത്തരും ഇടയാക്കണം കർത്താവെ. ഞങ്ങളുടെ മുഖത്തേക്ക് നോക്കിയ കർത്താവെ ഒരിക്കലും ലജിച്ചു പോകാൻ നീ സമ്മതിക്കില്ല. നിങ്ങൾ അറിയുന്ന കർത്താവെ കഴിഞ്ഞ കാല ജീവിതത്തിൽ ഞങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ കർത്താവ് ദൈവം നടത്തിയ വിധങ്ങളെ ഓർക്കുമ്പോൾ കർത്താവ് തുടർന്ന് എൻ്റെ ദൈവം നടത്തുവാൻ ശക്തനാണെന്ന് ഞങ്ങൾ അറിയുന്ന കർത്താവെ. ഇവിടെ പായിരിക്കുന്ന ഓരോ കുടുംബത്തെ ഞങ്ങളുടെ കരത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക കർത്താവെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാരുടെ നാമത്തിൽ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക കർത്താവെ. അവരുടെ സകലവിധമായ ആവശ്യങ്ങളുടെ മേലും എൻ്റെ ദൈവത്തിൻ്റെ കരം ഇരിക്കിയാൽ നന്ദി കൂടി സ്തോത്രം കർത്താവെ. വചനം പറഞ്ഞ കർത്താവെ ഞങ്ങളുടെ മകനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക കർത്താവെ. തുടർന്നും അനേകരെ കർത്താവ് ദൈവത്തിലേക്ക് അടുപ്പിക്കുവാൻ തക്കണം കർത്താവെ. നിന്റെ മകനെ നീ ശക്തീകരിക്കണം കർത്താവെ. നിന്റെ മകനെ കുടുംബമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക കർത്താവെ. സകലവിധമായ നന്മകളാലും നീ നിറയ്ക്കണം കർത്താവെ.
നീ ഞങ്ങളുടെ മധ്യ നിർത്തിയിരിക്കുന്നത് എന്റെ മകനെ കർത്താവെ, നീ മാനിക്കുന്ന കൃപയ്ക്ക സ്തോത്രം കർത്താവ്. അനേകർക്കും മുന്നിൽ ഒരു സാക്ഷ്യമായി എന്റെ മകനെ നീ ഉയർത്തുന്ന കൃപയ്ക്ക നന്ദിയോട് സ്തോത്രം കർത്താവെ. അതുപോലെ ഇവിടെ ആയിരിക്കുന്ന ഓരോരുത്തരെയും കർത്താവെ വചനത്തിൽ ഉറപ്പിക്കുവാനും അനേകർക്ക് കർത്താവെ ദൈവത്തിന്റെ സ്നേഹത്തെ കുറിച്ച് പകർന്നു കൊടുക്കുവാനും തക്കാനുള്ള ആത്മീക ബലത്തെ നീ കൊടുക്കണം കർത്താവെ. ഞങ്ങളുടെ മേലുള്ള വിളിയെയും തിരഞ്ഞെടുപ്പിനെയും മനസ്സിലാക്കിക്കൊണ്ട് കർത്താവെ അതിൽ ഉറച്ചു നിന്നുകൊണ്ട് ജീവിക്കാനൊക്കെ ഇടയാക്കണം കർത്താവെ. ഞങ്ങളെ ഓരോരുത്തരെയും കർത്താവെ നീ സുവിശേഷകരായി തെരഞ്ഞെടുത്തിരിക്കുക സ്തോത്രം കർത്താവെ. ആ ലക്ഷ്യത്തിലേക്ക് കർത്താവ് ഞങ്ങൾ അടുക്കുവാൻ തക്കണം കർത്താവെ. ദൈവത്തിന്റെ വരവെങ്കിൽ കർത്താവ് ഞങ്ങൾ എടുക്കപ്പെടുവാൻ തക്കണം കർത്താവെ. ഒരുക്കമുള്ളവരായിരിക്കും തക്കണം ഓരോരുത്തരെ നീ കർത്താവ് നീ ക്രമീകരിക്കണം കർത്താവ്. ഞങ്ങളുടെ ജീവിതത്തിൽ ക്രമീകരിച്ച് വിശ്വാസത്തിൽ വർദ്ധിച്ച് കർത്താവ് വചനത്തിൽ കർത്താവെ സ്ഥിരപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാൻ തക്കണം ഞങ്ങളെ ഇടയാക്കണം കർത്താവെ. കർത്താവ് തുടർന്നുള്ള കർത്താവ് മീറ്റിങ്ങുകളെ കർത്താവ് തുടർന്നുള്ള ദിവസങ്ങളെ എല്ലാം അങ്ങനെ കരുത്തൽ സംഭവിച്ച് പ്രാർത്ഥിക്കുക കർത്താവെ. മനുഷ്യമായ കർത്താവെ ഞങ്ങൾ വീണു പോകുന്ന സ്ഥാനത്തെല്ലാം കർത്താവ് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഞങ്ങൾ ഓരോരുത്തരെയും പിതാവെ നീ നിലനിർത്തണം കർത്താവെ. ഞങ്ങളുടെ ചർച്ചിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ലീഡേഴ്സിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഓരോ വിശ്വാസികളെയും കർത്താവ് ഓരോ ഭവനത്തെ ഞങ്ങളുടെ കരുത്തൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കും കർത്താവെ. ഈ കർത്താവെ ഈ കാലത്തിലും കർത്താവെ നീ ഞങ്ങളെ കർത്താവെ ഒന്നിനും കുറവില്ലാതായി നിർത്തുന്ന നിന്റെ കൃപയ്ക്കാൻ നന്ദിയോട് സ്തോത്രം. തുടർന്ന് കർത്താവ് നിന്റെ ദേഹത്തോട് ചാരി നിന്റെ ഹൃദയത്തോട് ചാരി ജീവിക്കാൻ നടക്കണം കർത്താവെ. ഓരോരുത്തരും നീടയാക്കണം കർത്താവെ. ഞങ്ങളുടെ പ്രാർത്ഥന നീ കേട്ടിരിക്കുക സ്തോത്രം. ഞങ്ങളുടെ മധ്യമുള്ള നിന്റെ കൃപയ്ക്കായി നിന്റെ സാന്നിധ്യത്തിനായി നന്ദിയോട് സ്തോത്രം. ഈ ദൈവ സാന്നിധ്യത്തിൽ കർത്താവ് ഓരോ നിമിഷവും ജീവിക്കാൻ നടക്കണം. അടി ഞങ്ങളെ ഇടയാക്കണം കർത്താവെ. തുടർന്ന് ദിവസത്തെയും തുടർന്നുള്ള പ്രാർത്ഥനകളെ ഞങ്ങളുടെ കരുത്തിൽ സമർപ്പിക്കുക. മുഖത്ത് മങ്ങിക്കുക സകലം ഞങ്ങളുടെ ജീവിത യേശുനാമത്തിന്റെ പിതാവേ. ആമേൻ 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 ആമേൻ. സ്തോത്രം പിതാവാം ദൈവത്തിന്റെ സ്നേഹം പുത്രനമ്പുരാന്റെ കൃപ പരിശുദ്ധയാത്മാവിന്റെ കൂട്ടായ്മ നാം ഓരോരുത്തരോടും ഇന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ഈ രാത്രി നമ്മളെ നിറഞ്ഞ അനുഗ്രഹിച്ച കർത്താവിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ്യ ഹല്ലേലൂയ്യ ഹല്ലേലൂയ്യ. ഗോഡ് ബ്ലെസ് യു. താങ്ക് യു.